ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ് മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. കുറച്ച് ലേറ്റ് ആയി പോയി. ഇന്നലെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിയുമ്പോൾ തന്നെ ലേറ്റ് ആയിരുന്നു. പിന്നെ ഇപ്പൊ രാവിലെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ലേറ്റ് ആയതുകൊണ്ടാണ്. അതിനിപ്പോ ഡിവോട്ടീസും കുറവാണ്. ഇന്നലെ ലേറ്റ് ആയതുകൊണ്ട് എല്ലാവരും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ്. ഓക്കെ, എല്ലാവരോടും ക്ഷമയായിരിക്കുന്നു. നമുക്ക് ശ്രീമദ് ഭാഗവത്തില് നമ്മള് 30 ശ്ലോകങ്ങൾ എടുത്തിട്ട് നിർത്തിയില്ലേ? അത് 31ാമത്തെ ശ്ലോകം നമുക്ക് ഇന്ന് നോക്കാം. ഓമജ്ഞാനതിമിരാന്തസ്യാനനാഞ്ജനാശലാഘയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാമഹ്യം ദദാതി സുപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദഗമനം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സഗൃജാതം സഗണരഘുനാഥാന്വിതം ത്വം സജീവ സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വംശകൽപതരൂപശ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാ നമാമി ഭക്തശക്തി. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദിന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിശേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദേ കൃഷ്ണായ കൃഷ്ണവൃത്തായ ഭക്തായ പ്രഭുപാദ് की जय गुरु महाराज जी निताय गौर प्रेमानंदे हरे कृष्ण. मदेक बंधु मत्संगिन मद्गुरो मन्महादना
മന്യഷ്ടാരകമദ്ഭാഗ്യാമദാനന്ദ നമസ്തുതേ. ഇത്രായ ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 21-ാം അധ്യായം ശ്ലോകം 31. ഓം നമോ ഭഗവതേ വാസുദേവായ കൃത്വാദയാം ച ജീവേഷു തത്വാചാഭയമാത്മവാൻ മയ്യാത്മാനം സഹ ജഗത് ദൃശ്യസ്യാത്മനി ചാഭിമാം. കൃത്വാദയാം ച ജീവേഷു തത്വാചാഭയമാത്മവാൻ മയ്യാത്മാനം സഹ ജഗത് ദൃശ്യസ്യാത്മാനി ചാഭിമാം. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ കൃത്വാദയാം ച ജീവേഷു ദത്വാചാഭയമാത്മവാൻ മയ്യാത്മനം സഹ ജഗത് ദൃശ്യസ്യാത്മനി ചാഭിമാം. കൃത്വാദയാം ച ജീവേഷു ദത്വാചാഭയമാത്മവാൻ മയ്യാത്മാനം സഹ ജഗത് ദൃശ്യസ്യാത്മനി ചാഭിമാം. ഹരേ കൃഷ്ണ. വിജയജി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ കൃത്വാദയാം ച ജീവേഷു ദത്വാ ചാഭയമാത്മവാൻ മയ്യാത്മാനം സഹ ജഗത് ദ്രക്ഷ്യസാത്മനി ചാഭിമാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സീതാരാമൻ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ കൃത്വാദയാം ച ജീവേഷു ദത്വാ ചാഭയമാത്മവാൻ മയ്യാത്മനം സഹ ജഗത് ദൃശ്യസ്യാത്മനി ചാഭിമാം. ഹരേ കൃഷ്ണ പ്രഭുജി. സിന്ധു മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ കൃത്വാദയാ ച ജീവേഷു ദത്വാ ചാഭയമാത്മവാൻ മയ്യാത്മാനം സഹ ജഗത് ദൃശ്യസ്യാത്മനി ചാഭിമാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബുജദേവി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ കൃത്വാദയാം ച ജീവേഷു ദത്വാ ചാഭയമാത്മവാൻ മയ്യാത്മാനം സഹ ജഗത് ദൃശ്യസ്യാത്മനി ചാഭിമാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിഷ്ണുപ്രിയ മാതാജി. മാതാജി തിരക്കിലാണോ? ചെല്ലാൻ പറ്റും? ഹരേ കൃഷ്ണ പ്രഭു. ഞാനേ കേറിയിട്ട് ഇന്റർനെറ്റിന്റെ കാരണം പുറത്തേക്ക് പോയിട്ട് ഇല്ല ഞാൻ വിചാരിച്ചു മാതാജി ടെമ്പിളിലാണോ, അങ്ങനെ ബിസി ആണോ? അല്ല, പോവാനായിട്ട് റെഡി ആവുകയാണ്. അപ്പൊ പോകുമ്പോ കേൾക്കാലോ. ഞാനത് വായിച്ചിട്ട്. ശരി ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രണാമം ഗുരുജി പ്രഭുജി. ഹരേ കൃഷ്ണ. കൃത്വാദയാം ച ജീവേഷു ദത്വാ ചാഭയമാത്മവാൻ മയ്യാത്മാനം സഹ ജഗത് ദ്രക്ഷ്യസ്യാത്മനി ചാഭിമാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഭയങ്കര ഡെക്കറേഷൻ ആയിരുന്നു കേട്ടോ ഇന്നലെ. കുറച്ച് ബാംഗ്ലൂരിൽ നിന്ന് കുറച്ച് ഡിവോട്ടീസ് ഒക്കെ വന്നിരുന്നു. അവര് കുറെ ഗാർലൻഡ് ഒക്കെ അവരുണ്ടാക്കി. ഇന്നും ഗാർലൻഡ് അവരുണ്ടാക്കിയതൊക്കെയാണ് ഗാർലൻഡ് ഇട്ടിട്ടുണ്ട്. നല്ല ഓർക്കിഡ് അവരെന്നെ ഓർക്കിഡൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് ഗാർലൻഡ് ഒക്കെ ആക്കി തന്നു. മാലതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ കൃത്വാദയാം ച ജീവേഷു ദത്വാ ചാഭയമാത്മവാൻ മയ്യാത്മാനം സഹ ജഗത് രക്ഷസ്യാത്മനി ചാഭിമാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ കൃത്വാം ജയാ ചാരീവേഷു ദത്താ ചാഭയമാത്മവാ മയ്യാത്മാനം സഹ ജഗത് ദക്ഷ്യാസ്യാത്മനി ചാഭിമാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാശ്രീ ഉപാസന മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ കൃത്വാദയാം ച ജീവേഷു തത്വാചാഭയമാത്മവാൻ മയ്യാത്മാനം സഹ ജഗത്
द्रक्ष्यस्यात्मनि चाभिमाम्। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। तंगमणि माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। कृत्वा दयाञ्च जीवेषु दत्त्वा चाभयमात्मवान् मय्यात्मानं सह जगत् द्रक्ष्यस्यात्मनि चाभिमाम्। हरे कृष्ण। हरे कृष्ण माता जी। राजी माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। कृत्वा दयां च जीवेषु दत्त्वा चाभयमात्मवान् मय्यात्मानं सह जगद्दृश्यस्यात्मनि चाभिमाम्। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। शारदा जी, नंबूदिरी माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। कृत्वा दयां च जीवेषु दत्त्वा चाभयमात्मवान् मय्यात्मानं सह जगद्दृश्यस्यात्मनि चाभिमाम्। हरे कृष्ण। हरे कृष्ण माता जी। सुवर्ण प्रभा माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। कृत्वा दयां च जीवेषु दत्त्वा चाभयमात्मवान् मय्यात्मानं सह जगत् द्रक्ष्यस्यात्मनि चाभिमाम्। हरे कृष्ण प्रभु जी। हरे कृष्ण प्रभु, रामेंद्र प्रभु। चलिए। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। कृत्वा दयां च जीवेषु दत्त्वा चाभयमात्मवान् मय्यात्मानं सह जगत् दृश्यस्यात्मनि चाभिमाम्। हरे कृष्ण प्रभु जी। हरे कृष्ण प्रभु। सुप्रभा माता जी, हरे कृष्ण माता जी। हरे कृष्ण। ओम हरे नमो कृष्ण। वासुदेवाय। कृत्वा दयां च जीवेषु दत्त्वा च भयमात्मवान् मय्यात्मानं सह जगत् द्रक्ष्यस्यात्मनि चाभिमाम्। हरे कृष्ण प्रभु जी। हरे कृष्ण। तानुप्रति माता जी। हरे कृष्णा प्रभु जी। कृष्ण। ओम चलिए। नमो भगवते वासुदेवाय। कृत्वा दयां च जीवेषु दत्त्वा चाभयमात्मवान् मय्यात्मानं सह जगत् दृश्यस्यात्मनि चाभिमाम्। हरे कृष्णा प्रभु जी। हरे कृष्ण। वत्सला जी माता जी, हरे कृष्ण माता जी। चलिए। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। कृत्वा दयां च जीवेषु दत्त्वा चाभयमात्मवान् मय्यात्मानं सह जगत् द्रक्ष्यस्यात्मनि चाभिमाम्। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। वसंत माता जी, चलिए माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। कृत्वा दयां च जीवेषु दत्त्वा चाभयमात्मवान् मय्यात्मानं सह जगत् दृश्यस्यात्मनि चाभिमाम्। हरे कृष्ण प्रभु जी। हरे कृष्ण। डॉक्टर एम विजय मरियम्मा माता जी, हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। कृत्वा दयां च जीवेषु दत्त्वा चाभयमात्मवान् मय्यात्मानं सह जगत् दृक्ष्यस्यात्मनि चाभिमाम्। हरे कृष्ण प्रभु जी। हरे कृष्ण। वत्सला माता जी, हरे कृष्ण माता जी। चलिए। हरे कृष्ण। प्रभु जी। चलिए। हरे कृष्णा। हरे कृष्ण। ओम नमो भगवते वासुदेवाय। कृत्वा दयां च जीवेषु दत्त्वा चाभयमात्मवान् मय्यात्मानं सह जगद्द्रव्यस्यात्मनि चाभिमाम्। हरे कृष्णा प्रभु जी। हरे कृष्ण। हरे कृष्ण।
അനിതകുമാരി മാതാജി ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ചൊല്ലിക്കോ. ओम नमो भगवते वासुदेवाय। कृत्वा दयां च जीवेषु दत्त्वा च अभयमात्मवान् मय्यात्मानं सह जगद्रक्ष्यास्यात्मनि चापि माम्। हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. സാവിത്രി കൃപേശ്വരി ദേവിദാസ് മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമസ്കാരം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃത്വാ ദയാം ച ജീവേഷു ദത്വാ ചാഭയമാത്മവാൻ മയ്യാത്മാനം സഹ ജഗത് ദൃശ്യസ്യാത്മനി ചാഭിമാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളുന്നു. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. കൃത്വാ ദയാം ച ജീവേഷു ദത്വാ ചാഭയമാത്മവാൻ മയ്യാത്മാനം സഹ ജഗത് രക്ഷസ്യാത്മനി ചാഭിമാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. വിജയനാട് മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃത്വാ ദയാം ച ജീവേഷു ദത്വാ ചാഭയമാത്മവാൻ മയ്യാത്മാനം സഹ ജഗം ദൃശ്യസ്യാത്മനി ചാഭിമാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. കൃത്വാ ദയാം ച ജീവേഷു ദൃശ്യസ്യാത്മനി ചാഭിമാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാല മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃത്വാ ദയാം ച ജീവേഷു ദത്വാ ചാഭയമാത്മവാൻ മയ്യാത്മാനം സഹ ജഗത് ദൃശ്യസ്യാത്മനി ചാഭിമാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാഭരത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃത്വാ ദയാം ച ജീവേഷു ദത്താം ച അഭയാത്മവാൻ മയ്യാത്മനാം സഹ ജഗത് ദൃശ്യസ്യാത്മനി ചാഭിമാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. ഇതാരായിരുന്നു? സിയോ ഫോണിന്റെ പേരുള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ആരായിരുന്നു? രമണി മാതാജിയാണ്. ഓക്കെ ഓക്കെ. ആ പേര് മാറിപ്പോയി. പേരില്ല ഇപ്പൊ. അത് റീനെയിം ആക്കിയാൽ മതി. അന്നേരം അതിനകത്ത് വരും കേട്ടോ. ആ ഫോണിന്റെ അവിടെ പോയിട്ട് ക്ലിക്ക് ചെയ്ത് വെച്ചിട്ട് ആ 3 കുത്തുള്ള അടുത്ത് പോയിട്ട് ക്ലിക്ക് ചെയ്താൽ റീനെയിം വരും. അവിടെ പോയിട്ട് റീനെയിം ആക്കിയാൽ മതി കേട്ടോ. അതാണ് ഞാൻ മാതാജിയെ ചൊല്ലാൻ വേണ്ടി വിളിക്കാൻ നോക്കി കാണാത്തത്. ഓക്കെ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃത്വാ ദയാം ച ജീവേഷു ദത്വാ ചാഭയമാത്മവാൻ മയ്യാത്മാനം സഹ ജഗത് ദൃശ്യസ്യാത്മനി ചാഭിമാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഗീതാ സർ മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃത്വാ ദയാം ച ജീവേഷു ദത്താം ച അഭയമാത്മവാൻ സഹ ജഗത് ദൃശ്യസ്യാത്മനി ചാഭിമാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇവിടെ നെറ്റ് ഇഷ്യൂ ഉണ്ട് പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃത്വാ ദയാം ച ജീവേഷു ദത്വാ ചാഭയമാത്മവാൻ മയ്യാത്മാനം സഹ ജഗത് ദ്രക്ഷ്യസ്യാത്മനി ചാഭിമാം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃത്വാ ദയാം ച ജീവേഷു ദത്വാ ചാഭയമാത്മവാൻ
मय्यात्मानं सह जगत् रक्ष्यस्यात्मनि चापि माम्। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। गीता सी माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। बिल्कुल। ओम नमो भगवते वासुदेवाय। कृत्वा दयां च जीवेषु दत्त्वा च भयमात्मवान् मय्यात्मानं सहजः जगत् द्रक्ष्यस्यात्मनि चापि माम्। हरे कृष्ण प्रभु जी। हरे कृष्ण। श्री रंजनी माता जी, हरे कृष्ण। हरे कृष्ण। ओम नमो भगवते वासुदेवाय। कृत्वा दयां च जीवेषु दत्त्वा च अभयमात्मवान् मय्यात्मानं सह जगद दृश्यस्यात्मनि चापि माम्। ओम तत्सदिति। हरि ओम तत्सत्। हरे कृष्ण। हरे कृष्ण। ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാഗത്ത് നോക്കാം. കൃത്വ പ്രകടിപ്പിച്ച് ദയാം സഹതാപം ച ജീവേഷു ജീവികളോട് ദത്വ നൽകി ച അതും അഭയം സുരക്ഷ ഉറപ്പാക്കി ആത്മവാൻ സ്വയം സാക്ഷാത്കൃതൻ മയി എന്നിൽ ആത്മാനാം നിന്നെ തന്നെ സഹജഗത് വിശ്വത്തോടൊപ്പം ദൃശ്യസി നീ ദർശിക്കും ആത്മനി നിന്നിൽ തന്നെ ച അഭി അതും മാം എന്നെ. വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് ജയ്. എല്ലാ ജീവസത്തകളോടും സഹാനുഭൂതി പ്രകടിപ്പിച്ച നീ ആത്മസാക്ഷാത്കാരം നേടും. എല്ലാവർക്കും സുരക്ഷിതത്വം ഉറപ്പു നൽകി നീ നിന്റെ സ്വന്തം ആത്മാവിനെയും എല്ലാ ലോകങ്ങളെയും എന്നിലും എന്നെ നിന്നിലും ദർശിക്കും. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദ് ജയ്. ഓരോ ജീവസത്തയ്ക്കും ആത്മസാക്ഷാത്കാരത്തിനുള്ള ലളിതമായ പ്രക്രിയ ഇവിടെ വിവരിച്ചിരുന്നു. പരമോന്നതമായ ഇച്ഛയുടെ ഉൽപ്പന്നമാണ് ഈ ലോകം എന്ന തത്വമാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഈ ലോകത്തിന് പരമോന്നതനായ ഭഗവാനുമായി ഒരു താതാത്മ്യമുണ്ട്. ഈ താതാത്മ്യത്തെ തെറ്റായി ഉൾക്കൊണ്ട രീതിയിലാണ് നിർവ്യക്തികവാദികൾ സ്വീകരിച്ചിട്ടുള്ളത്. പരമോന്നതമായ ആത്യന്തിക സത്യം സ്വയം വിശ്വത്തിലേക്ക് രൂപാന്തരം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ വേറിട്ട അസ്തിത്വം നഷ്ടപ്പെടുമെന്ന് അവർ പറയുന്നു. അപ്രകാരം ഈ ലോകത്തെയും ലോകത്തിലുള്ള എല്ലാറ്റിനെയും അവർ ഭഗവാനായി സ്വീകരിക്കുന്നു. എല്ലാം ഭഗവാനായിരിക്കുമെന്ന ഈ കാഴ്ച സർവം ബ്രഹ്മമയമെന്ന വാദമാണ് നിർവ്യക്തികവാദികളുടെ വീക്ഷണമാണ്. അതേസമയം ഭഗവാനെ വ്യക്തിപരമായി ആരാധിക്കുന്ന ഭക്തന്മാർ എല്ലാറ്റിനെയും ഭഗവാന്റെ സ്വത്തുക്കളായി കാണുന്നു. എല്ലാം നാം ദർശിക്കുന്നതെല്ലാം പരമോന്നതനായ ഭഗവാന്റെ ആവിഷ്കാരമാണ്. അതുകൊണ്ട് സകലതും ഭഗവാന്റെ സേവനങ്ങളിൽ വ്യാപൃതരാകണം. ഇത് ഏകതയാകുന്നു. നിർവ്യക്തികവാദി ഭഗവാന്റെ വേറിട്ടുള്ള അസ്തിത്വം അംഗീകരിക്കുന്നില്ല എന്നുള്ളതും വ്യക്തിഗതവാദി അത് അംഗീകരിക്കുന്നു എന്നുള്ളതുമാണ് ഇരുവരും തമ്മിലുള്ള വ്യത്യാസം. ഭഗവാൻ സ്വയം തന്നെ പല രീതികളിലും വിതരണം ചെയ്യുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് വ്യക്തിപരമായി വേറിട്ട അസ്തിത്വമുണ്ടെന്ന് വ്യക്തിഗതവാദി ആഗ്രഹിക്കുന്നു. ഭഗവത്ഗീതയിൽ ഇത് വിവരിച്ചിട്ടുണ്ട്. ഞാൻ ഈ വിശ്വത്തിലാകെ എന്റെ നിർവ്യക്തിക രൂപത്തിൽ വ്യാപിച്ചിരിക്കുന്നു, എല്ലാം എന്നിൽ വിശ്രമിക്കുന്നു. പക്ഷെ ഞാൻ പ്രത്യക്ഷനല്ല. സൂര്യനെയും സൂര്യപ്രകാശത്തെയും സംബന്ധിച്ച് ഹൃദ്യമായ ഒരു ഉദാഹരണമുണ്ട്. സൂര്യൻ അതിന്റെ പ്രകാശത്താൽ വിശ്വപ്രപഞ്ചത്തിലാകെ വ്യാപിക്കുകയും എല്ലാ ഗ്രഹങ്ങളും സൂര്യപ്രകാശത്തിൽ വിശ്രമിക്കുകയും ചെയ്തു. എന്നാൽ ആ ഗ്രഹങ്ങളെല്ലാം സൂര്യഗ്രഹത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. സൂര്യപ്രകാശത്തിൽ വിശ്രമിക്കുന്നതിനാൽ ആ ഗ്രഹങ്ങളും സൂര്യനാണെന്ന് പറയാനാവില്ല. അതേപോലെ നിർവ്യക്തികവാദം അഥവാ സർവം ബ്രഹ്മമയം എന്ന സിദ്ധാന്തവാദം തികഞ്ഞ ബുദ്ധിയുള്ള നിർദ്ദേശമല്ല. യഥാർത്ഥ സ്ഥിതി എന്തെന്നാണെന്നാൽ ഭഗവാൻ സ്വയം വിശദമാക്കിയിട്ടുള്ളതുപോലെ അദ്ദേഹമില്ലാതെ ഒന്നിനും അസ്തിത്വമില്ലെങ്കിലും എല്ലാം അദ്ദേഹമാണെന്നത് വാസ്തവമല്ല. അദ്ദേഹം എല്ലാറ്റിൽ നിന്നും വ്യത്യസ്തനാണ്. അതിനാൽ ഇവിടെയും ഭഗവാൻ പറയുന്നു, ലോകത്തിലുള്ള സർവ്വതും എന്നിൽ നിന്ന് ഭിന്നമല്ലെന്ന് നിങ്ങൾക്ക് കാണാം. സർവവും ഭഗവാന്റെ ശക്തിയുടെ ഉൽപ്പന്നമാണെന്നും അതുകൊണ്ട് സർവവും ഭഗവത് സേവന നിരതമാകണമെന്നും ഇതിൽ നിന്നും മനസ്സിലാക്കണം. ഒരുവന്റെ ഊർജം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് വിനിയോഗിക്കപ്പെടേണ്ടത്. അതാണ് ഊർജത്തിന്റെ അഥവാ ശക്തിയുടെ പൂർണ്ണത. ഒരുവൻ സഹാനുഭൂതിയുള്ളവനാണെങ്കിൽ ശക്തി യഥാർത്ഥത്തിലുള്ള സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി വിനിയോഗിക്കാൻ കഴിയും. കൃഷ്ണാബോധത്തിലുള്ള ഒരു വ്യക്തി ഭഗവാന്റെ ഒരു ഭക്തൻ സർവദാ സഹാനുഭൂതിയുള്ളവനായിരിക്കും. താൻ മാത്രം ഭക്തനാകുന്നതിൽ സംതൃപ്തനല്ലാത്ത അവൻ ഭക്തിത സേവനത്തെക്കുറിച്ച് തനിക്കുള്ള അറിവ് എല്ലാവർക്കും വിതരണം ചെയ്യാൻ ശ്രമിക്കും. ഭഗവാന് വേണ്ടിയുള്ള ഭക്തിത സേവന ജ്ഞാനം ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്യുന്നതിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ധാരാളം ഭക്തന്മാരും എങ്കിലും അത് നിർവഹിക്കപ്പെടും.
ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോവുകയും അതിഭക്തിയോടെ ആരാധന നടത്തുകയും ചെയ്യുന്ന ഒരു വ്യക്തി ജനങ്ങളോട് പൊതുവിൽ സഹതാപരഹിതനും ഇതര ഭക്തന്മാരോട് ആദരവില്ലാത്തവനുമാണെങ്കിൽ അവൻ മൂന്നാം തരം ഭക്തനായിരിക്കും എന്ന് പറയപ്പെടുന്നു. പതീതാത്മാക്കളോട് കാരുണ്യം അനുകമ്പയുള്ളവനാണ് രണ്ടാം തരം ഭക്തൻ. ഭഗവാന്റെ ശാശ്വത സേവകൻ എന്ന സ്വന്തം നിലയെപ്പറ്റി അവന് സദാഗ്രാഹ്യമുണ്ടായിരുന്നു. ആകയാൽ അവൻ ഭഗവാന്റെ ഭക്തന്മാരുമായി സൗഹൃദം സ്ഥാപിക്കും. പൊതുജനങ്ങളോട് സഹതാപാർത്ഥമായി ഇടപെടുകയും അവരുടെ ഭക്തി സേവനം പഠിപ്പിക്കുകയും അഭക്തരോട് നിസ്സഹരിക്കുകയോ അവരുമായുള്ള സഹവാസം ഒഴിവാക്കുകയോ ചെയ്യും. ഭഗവാന് വേണ്ടിയുള്ള ഭക്തി സേവനം നടത്തുന്ന ഒരുവന് ജനങ്ങളോട് പൊതുവെ അനുകമ്പയില്ലാത്തിടത്തോളം കാലം അവൻ മൂന്നാംകിട ഭക്തന്മാരായിരിക്കും. ഒന്നാം തരം ഭക്തനാകട്ടെ ഈ ഭൗതികാസ്തിത്വത്തിൽ ഒരു ഭയവും വേണ്ടെന്ന് സകല ജീവികൾക്കും ഉറപ്പു നൽകും. നമുക്ക് കൃഷ്ണാബോധത്തിൽ ജീവിച്ച് ഭൗതികാസ്തിത്വത്തിന്റെ തമസിനെ കീഴടക്കാം എന്ന് പറയും. ഗൃഹസ്ഥ ജീവിതത്തിൽ അങ്ങേയറ്റം സഹാനുഭൂതിയുള്ളവനും ഉദാരമതിയുമായി വർത്തിച്ച് അതിനുശേഷം സന്യാസ ജീവിതത്തിൽ ജനങ്ങൾക്ക് ഈ ഉറപ്പ് നൽകുവാൻ കർദമമുനിയോട് ഭഗവാൻ നിർദ്ദേശിച്ചതായി ഇവിടെ സൂചിപ്പിക്കുന്നു. ഒരു സന്യാസി സ്വന്തം ജീവിതത്തിന്റെ നവീകരിച്ച നിലയിൽ നിന്നുകൊണ്ട് ജനങ്ങളെ ഉണർത്തുവാൻ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളവനാണ്. അദ്ദേഹം ഉണർവ് ദാനം ചെയ്യുവാൻ ഗൃഹങ്ങളിൽ നിന്നും ഗൃഹങ്ങളിലേക്ക് സഞ്ചരിക്കണം. ഗൃഹസ്ഥൻ മായയുടെ പിടിയിൽപ്പെട്ട് കുടുംബകാര്യങ്ങളിൽ മുഴുകി കഴിയുന്നതിനാൽ കൃഷ്ണനുമായുള്ള തന്റെ ബന്ധം വിസ്മരിക്കും. ഈ വിസ്മൃതിക്കിടയിൽ പട്ടിയെയോ പൂച്ചയെയോ പോലെ അവൻ മരിക്കാനിടയായാൽ അവന്റെ ജീവിതം വ്യർത്ഥമാകും. അതുകൊണ്ട് മറവിയിലാണ്ട ആ ആത്മാവുകളെ ഭഗവാനുമായുള്ള തങ്ങളുടെ ശാശ്വതമായ ബന്ധത്തെപ്പറ്റി ബോധവാന്മാരാക്കി ഉണർത്തി ഭക്തിയുത സേവനത്തിലേക്ക് ആനയിച്ച് മുഴുകിപ്പിക്കുവാനുള്ള ചുമതല സന്യാസിക്കുണ്ട്. ഭക്തൻ പതീത ആത്മാക്കളോട് കാരുണ്യം കാട്ടുകയും അവർക്ക് നിർഭയത്വം ഉറപ്പ് നൽകുകയും വേണം. ഒരുവൻ ഭഗവാന്റെ ഭക്തനായാൽ ഉടനെ താൻ ഭഗവാനാൽ സംരക്ഷിതനായി കഴിഞ്ഞെന്ന് അവന് ബോധ്യം വരും. ഭയം തന്നെ സ്വയം ഭഗവാനോട് ഭയത്തിലാണ്. അതുകൊണ്ട് ഭയത്തിന് അവനെ എന്താണ് ചെയ്യാൻ കഴിയുക? സാധാരണ മനുഷ്യന് ഈ നിർഭയത്വം ദാനം ചെയ്യുന്നത് മഹത്തായ സന്നദ്ധ പ്രവർത്തനമാണ്. ഒരു സന്യാസി അല്ലെങ്കിൽ ഒരു ത്യാഗ ജീവിത ക്രമത്തിലെത്തിയ ഒരു ജനങ്ങളെ കൃഷ്ണാബോധത്തെ പറ്റി ഉണർവുള്ളവനാക്കുവാൻ സഞ്ചരിക്കാവുന്നിടത്തോളം കാലം ലോകത്തിലുടനീളം രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലേക്കും നഗരങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്കും ഗ്രാമങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിലേക്കും ഭവനങ്ങളിൽ നിന്നും ഭവനങ്ങളിലേക്കും സഞ്ചരിച്ചു കൊണ്ടേയിരിക്കണം. ഒരുവൻ ഗൃഹസ്ഥനാണെങ്കിലും കുടുംബത്തിൽ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാൻ ഏതെങ്കിലും സന്യാസിയാൽ ഭാരമേൽപ്പിക്കപ്പെട്ടാൽ അവൻ തന്റെ കഴിയുന്നത്ര സുഹൃത്തുക്കളെയും അയൽവാസികളെയും വീട്ടിൽ വിളിച്ചുകൂട്ടി കൃഷ്ണാബോധ ക്ലാസ് എടുക്കണം. കൃഷ്ണനാമ സങ്കീർത്തനവും ഭഗവത്ഗീതയിൽ നിന്നും ശ്രീമദ് ഭാഗവതത്തിൽ നിന്നുമുള്ള പ്രഭാഷണവുമായിരിക്കണം ക്ലാസ്. കൃഷ്ണാബോധ പ്രചരണത്തിന് അളവറ്റ സാഹിത്യങ്ങളുണ്ട്. സന്യാസിയായ ഒരു ആത്മീയ ഗുരുവിൽ നിന്നും കൃഷ്ണനെ കുറിച്ച് പഠിക്കേണ്ടത് ഓരോ ഗൃഹസ്ഥന്റെയും കർത്തവ്യമാണ്. ഭഗവാന് വേണ്ടിയുള്ള സേവന ജോലികൾക്ക് ചില വിഭജനങ്ങളുണ്ട്. സന്യാസിക്ക് പണം സമ്പാദിക്കുവാൻ നിർവാഹമില്ലാതിനാൽ ആ ഉത്തരവാദിത്തം ഗൃഹസ്ഥൻ ഏറ്റെടുക്കും. പണത്തിന്റെ കാര്യത്തിൽ സന്യാസി പൂർണ്ണമായും ഗൃഹസ്ഥന്റെ ആശ്രിതനായിരിക്കും. ഗൃഹസ്ഥൻ വ്യാപാരം ചെയ്തോ മറ്റെന്തെങ്കിലും തൊഴിലിലൂടെയോ സമ്പാദിക്കുന്ന വരുമാനത്തിന്റെ ഏറ്റവും കുറഞ്ഞത് 50% കൃഷ്ണാബോധം വ്യാപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കും. 25% കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കും. 25% അടിയന്തര ആവശ്യങ്ങൾക്ക് വേണ്ടി മിച്ചം വയ്ക്കുകയും വേണം. രൂപഗോസ്വാമി ഈ മാതൃക തെളിയിച്ചു തന്നു. ഭക്തന്മാർ അദ്ദേഹം തെളിച്ച പാത പിന്തുടരണം. വാസ്തവത്തിൽ പരമോന്നതനായ ഭഗവാന് തുല്യനാവുക എന്നതിനർത്ഥം പരമോന്നതന്റെ താല്പര്യങ്ങൾക്കൊപ്പം ആവുക എന്നാണ്. ഭഗവാനോടൊപ്പമാകുക എന്ന പ്രയോഗത്തിന് ഭഗവാനോളം മഹത്വമുള്ളവനാവുക എന്ന തരത്തിൽ അർത്ഥം കൽപ്പിക്കരുത്. അത് അസാധ്യമാണ്. ഒരു അംശം ഒരിക്കലും പൂർണ്ണത്തിന് തുല്യമാവില്ല. ജീവസത്ത എല്ലായ്പ്പോഴും ഒരു ചെറിയ ഭാഗം മാത്രമാണ്, അഥവാ അംശം മാത്രമാണ്. അതുകൊണ്ട് ഭഗവാനുമായുള്ള അവന്റെ ഏകത്വം എന്നാൽ ഭഗവാന്റെ താല്പര്യങ്ങളോ
ഭഗവാന്റെ താല്പര്യങ്ങളോടുള്ള അവന്റെ ഏകീകഭാവം എന്നാണ് അർത്ഥം. ഓരോ ജീവസത്തെയും എപ്പോഴും തന്നെ കുറിച്ച് ചിന്തിക്കുകയും തന്റെ ഭക്തനായിരിക്കുകയും തന്നെ ആരാധിക്കുകയും ചെയ്യണമെന്ന് ഭഗവാൻ ആഗ്രഹിക്കുന്നു. ഭഗവത്ഗീതയിൽ ഇത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മന്മനാഭോ മദ്ഭക്തോ മത്യാജീമാ നമസ്കുരു അല്ലെ. ഭഗവത്ഗീതയിൽ തന്നെ 2 പ്രാവശ്യം അതേ കാര്യം തന്നെ പറയുന്നതായിട്ട് നമ്മൾ പഠിച്ചു അല്ലെ. എല്ലാവരും എപ്പോഴും തന്നെ കുറിച്ച് ചിന്തിക്കണമെന്ന് കൃഷ്ണൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും എപ്പോഴും കൃഷ്ണന് പ്രണാമങ്ങൾ അർപ്പിക്കണം. പരമോന്നതനായ ഭഗവാന്റെ ഇച്ഛയാണ്. ഭക്തന്മാർ അദ്ദേഹത്തിന്റെ ഈ ഇച്ഛ പൂർത്തീകരിക്കാൻ ശ്രമിക്കണം. ഭഗവാൻ അപരിമേയനാകിയാൽ അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളും അളവറ്റതായിരിക്കും. ഭഗവാന്റെ ഇച്ഛകൾക്ക് വിരാമമില്ല. അതിനാൽ ഭക്തന്റെ സേവനങ്ങളും അളവും മുറിയലും ഇല്ലാത്തവയായിരിക്കും. അതീന്ദ്രിയ ലോകത്തിൽ ഭഗവാനും സേവകനും തമ്മിൽ നിതാന്തമായ മത്സരമാണ്. ഭഗവാൻ തന്റെ ആഗ്രഹങ്ങൾ പരിമിതിയില്ലാതെ പൂർത്തീകരിക്കുവാൻ ഇച്ഛിക്കുമ്പോൾ ഭക്തന് ഭഗവാന്റെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ നിരന്തരം സേവനം ചെയ്തുകൊണ്ടേയിരിക്കണം. ഇവിടെ ഭഗവാന്റെയും ഭക്തന്റെയും താല്പര്യങ്ങളെ പരിമിതരഹിതവും നിതാന്തവുമായ ഐക്യം സ്വാഭാവികമായി ഭവിക്കുന്നു. ചില പ്രഭുപാദ് ഹരേ കൃഷ്ണ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദ മാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരണേ വിശേഷാശൂന്യവാദി പാശ്ചാത്യദേശാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നേരത്തെ കർദവമുനി ഭഗവാനെ തപസ് ചെയ്യുകയും അല്ലെ, ഭഗവാൻ പ്രത്യക്ഷനാവുകയും കർദവമുനിക്ക് അനുഗ്രഹങ്ങൾ നൽകുകയും ഒക്കെ ചെയ്തു അല്ലെ. അദ്ദേഹത്തിന് പറയുകയുണ്ടായി, നിനക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു പത്നിയെ തന്നെ ലഭിക്കും അല്ലെ. അദ്ദേഹം ആഗ്രഹിച്ചതിലും ഉപരിയായിട്ടുള്ള ഒരു രാജ്ഞിയെ തന്നെ അദ്ദേഹത്തിന് ലഭിക്കാൻ പോവുകയാണ് അല്ലെ. സ്വയംഭൂ മനുവിന്റെ പുത്രിയായിട്ടുള്ള ദേവി അല്ലെ. നേരത്തെ പറഞ്ഞു ഭഗവാൻ പറയുന്ന എന്റെ ആജ്ഞ കണക്കിലെടുത്ത് ഉചിതമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് ശുദ്ധീകരിച്ച ഹൃദയത്തോടെ എല്ലാ കർമ്മങ്ങളുടെയും ഫലം എനിക്ക് അർപ്പിച്ച് നീ ഒടുവിൽ എന്നെ നേടുകയും ചെയ്യുന്നു അല്ലെ. അപ്പോ ഇവർക്ക് കർദവമുനിക്കും ദേവഹൂതിക്കും പുത്രനായിട്ട് ഇനി ഭഗവാൻ തന്നെയാണ് അവതരിക്കുന്നത് അല്ലെ. നമ്മൾ വരുന്ന ഭാഗങ്ങളിൽ പഠിക്കുക. ഇവിടെ 31-ാമത്തെ ശ്ലോകം പറയുന്നു, എല്ലാ ജീവസത്തകളോടും സഹാനുഭൂതി പ്രകടിപ്പിച്ച നീ ആത്മസാക്ഷാത്കാരം നേടും. എല്ലാവർക്കും സുരക്ഷിതത്വം ഉറപ്പു നൽകി നീ നിന്റെ സ്വന്തം ആത്മാവിനെയും എല്ലാ ലോകങ്ങളെയും എന്നിലും എന്നെ നിന്നിലും ദർശിക്കുമെന്ന് പറഞ്ഞു. ഇവിടെ പ്രഭുപാദർ പറയുന്നു, ഓരോ ജീവസത്തേക്കും ആത്മസാക്ഷാത്കാരത്തിനുള്ള ലളിതമായ പ്രക്രിയയുടെ വിവരിച്ചിരുന്നു. പരമോന്നതനായ ഇച്ഛയുടെ ഉൽപ്പന്നമാണ് ഈ ലോകം എന്ന തത്വമാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഈ ലോകത്തിന് പരമോന്നതനായ ഭഗവാനുമായ ഒരു താതാത്മ്യമുണ്ട്. ഈ താതാത്മ്യത്തെ തെറ്റായി ഉൾക്കൊണ്ട രീതിയിലാണ് നിർവ്യക്തിവാദികൾ സ്വീകരിച്ചത്. പരമോന്നതനായ ആത്യന്തിക സത്യം സ്വയം വിശ്വത്തിലേക്ക് രൂപാന്തരം ചെയ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് വേറിട്ട അസ്തിത്വം നഷ്ടപ്പെടുമെന്ന് അവർ പറയുന്നു. പ്രകാരം ഈ ലോകത്തെയും ലോകത്തിലുള്ള എല്ലാറ്റിനെയും അവർ ഭഗവാനായി സ്വീകരിക്കും. എല്ലാം ഭഗവാനായിരിക്കുമെന്ന ഈ കാഴ്ച സർവം ബ്രഹ്മമയമെന്ന വാദമാണ് നിർവ്യക്തികവാദികളുടെ വീക്ഷണമാണ് അല്ലെ. അവർ പലരും പറയും
ഭഗവാൻ എന്നോ അങ്ങനെയൊന്നുമില്ല. ഈ പ്രപഞ്ചം തന്നെയാണ് ഭഗവാൻ എന്ന് പറയുന്നത് അല്ലെ. നമ്മൾ ഓരോരുത്തരും തന്നെയാണ് ഭഗവാൻ എന്ന് പറയുന്നത് എന്നൊക്കെ. നമ്മൾ ഒരിക്കലും ഭഗവാനല്ല അല്ലെ, ഭഗവാന്റെ അംശമാണ് ഇതിൽ പറയുന്നുണ്ട്. ഇതിന്റെ ഭാഗത്തന്നെ സിംഗപ്പൂർ പറയുന്നു അല്ലെ, അംശം ഒരിക്കലും ഭഗവാനായി തീരില്ല അല്ലെ. മമേവാംശോ ജീവലോകെ ജീവഭൂതസനാതനം, എന്റെ അംശമാണ് എല്ലാവരും അല്ലെ. അപ്പോ ഇതുപോലെ എല്ലാവരും നാരായണൻ നാരായണൻ എന്നാണ് പറയുക അല്ലെ. മായാവാദികളാണ്. നീയും ഭഗവാൻ, ഞാനും ഭഗവാൻ. നീ നാരായണൻ, ഞാനും നാരായണൻ. ഒരിക്കലും സാർവഭൗമ ഭട്ടാചാര്യര് ആദ്യം മായാവാദിയായിരുന്നു. പിന്നീടാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അസോസിയേഷൻ കൊണ്ട് ഭക്തനായി മാറി. സർവഭൗമ ഭട്ടാചാര്യര് ആദ്യമായിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടപ്പോൾ എന്താണ്, ശ്രീ ചൈതന്യ മഹാപ്രഭു മായാവാദി സന്യാസിയുടെ ഏകദണ്ഡ് ഒക്കെ ആയിട്ടാണ് അല്ലെ. അദ്ദേഹം ഓം നമോ നാരായണ എന്ന് പറയുന്നുണ്ടായി. ആരോടാ പറയുന്നത്? സാക്ഷാൽ ഭഗവാനായിട്ടുള്ള ചൈതന്യ മഹാപ്രഭു തിരിച്ചിട്ട് കൃഷ്ണയർ മധ്യരസ്തു, നിങ്ങളുടെ കൂടെ എപ്പോഴും കൃഷ്ണൻ ഉണ്ടാവട്ടെ, ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. അല്ലാതെ ഭഗവാനാണെന്നല്ല പറഞ്ഞു അല്ലെ, ഭഗവാനോട് തന്നെ പറഞ്ഞു അല്ലെ. ചൈതന്യ മഹാപ്രഭു ഒരിക്കലും താൻ ഭഗവാനാണെന്ന് അറിയപ്പെടാൻ ആഗ്രഹിച്ചിട്ടില്ല. അപ്പൊ മായാവാദികൾ അങ്ങനെയാണ് കണക്കുന്നത്, എല്ലാവരും ഭഗവാനായിട്ട്. അപ്പൊ അതുപോലെ നിർവ്യക്തികവാദികൾ പറയുന്നു, അവര് എല്ലാം ഭഗവാനായിട്ട് പറയും. ഓരോ എല്ലാറ്റിനെയും ആരാധിക്കും, ഇതൊക്കെ ഭഗവാനാണ് ഭഗവാനാണ്. എന്നാൽ ഇതൊക്കെ ഭഗവാനിൽ നിന്ന് ഉണ്ടായിട്ടുള്ളതാണ് അല്ലെ, അല്ലാതെ അതെല്ലാം ഭഗവാനല്ല. അഹം സർവസ്യ പ്രഭുവോ മത്ത സർവം പ്രവർത്തിക്കുന്നു അല്ലെ. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഒക്കെ ഉറവിടം എന്നിൽ നിന്നാണ് ഭഗവാൻ. അപ്പൊ അത് ഭഗവാനല്ല, അതിൻ്റെയൊക്കെ ഉറവിടമാണ് ഭഗവാൻ എന്ന് അല്ലെ. ഓരോരോ വസ്തുക്കളും അവരെ ഭഗവാനാണെന്ന് കണക്കാക്കുന്നു. ഇത് ശരിയായ രീതിയല്ല. ഇതില് ഭാവാർത്ഥത്തിൽ പറഞ്ഞു ഒരു ഉദാഹരണം, ഞാൻ ഈ വിശ്വത്തിലാകെ എന്റെ നിർവ്യക്തിക രൂപത്തിൽ വ്യാപിച്ചിരുന്ന എല്ലാം എന്നിൽ വിശ്രമിക്കുന്നു, പക്ഷേ ഞാൻ ഇപ്പൊ തൃഷ്ണല്ല എന്ന് ഭഗവത്ഗീത. സൂര്യനെയും സൂര്യപ്രകാശത്തെയും സംബന്ധിച്ച് ഹൃദ്യമായ ഒരു ഉദാഹരണം. സൂര്യൻ അതിന്റെ പ്രകാശത്താൽ വിശ്വപ്രപഞ്ചത്തിലാകെ വ്യാപിക്കുകയും എല്ലാ ഗ്രഹങ്ങളും സൂര്യപ്രകാശത്തിൽ വിശ്രമിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ആ ഗ്രഹങ്ങളെല്ലാം സൂര്യഗ്രഹത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. സൂര്യപ്രകാശത്തിൽ വിശ്രമിക്കുന്നതിനാൽ ആ ഗ്രഹങ്ങളും സൂര്യനാണെന്ന് പറയാനാവില്ല. അതേപോലെ നിർവ്യക്തിവാദം അഥവാ സർവം ബ്രഹ്മമയം എന്ന സിദ്ധാന്തവാദം തികഞ്ഞ ബുദ്ധിയുള്ള നിർദ്ദേശമല്ല. യഥാർത്ഥ സ്ഥിതി എന്താണെന്നാൽ ഭഗവാൻ സ്വയം വിശദമാക്കിയിട്ടുള്ളത് പോലെ അദ്ദേഹമില്ലാതെ ഒന്നിനും അസ്തിത്വമില്ലെങ്കിലും എല്ലാം അദ്ദേഹമാണെന്നത് വാസ്തവമല്ല. അദ്ദേഹം എല്ലാറ്റിൽ നിന്നും വ്യത്യസ്തനാണ്. ആയതിനാൽ ഇവിടെയും ഭഗവാൻ പറയുന്നു, ലോകത്തിലുള്ള സർവ്വതും എന്നിൽ നിന്ന് ഭിന്നമല്ലെന്ന് നിങ്ങൾക്ക് കാണാം. സർവവും ഭഗവാന്റെ ശക്തിയുടെ ഉൽപ്പന്നമാണ്. അതുകൊണ്ട് സർവവും ഭഗവത് സേവന നിരതനമാകണമെന്നുമാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഒരുവന്റെ ഊർജം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയാണ് വിനിയോഗിക്കപ്പെടുന്നത്. അതാണ് ഊർജത്തിന്റെ അഥവാ ശക്തിയുടെ പൂർണ്ണത. നമ്മുടെ കഴിവ് അല്ലെ, നമ്മുടെ ശക്തി, നമ്മുടെ ബുദ്ധി, അങ്ങനെ എന്തൊക്കെ നമുക്ക് ഉണ്ടോ അതൊക്കെ ഭഗവാന്റെ സേവനത്തിലേക്ക് ഉപയോഗിക്കേണ്ടതാണ്. ഒരുവൻ സഹാനുഭൂതിയുള്ളവനാണെങ്കിൽ ശക്തി യഥാർത്ഥത്തിലുള്ള സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി വിനിയോഗിക്കാൻ കഴിയും. കൃഷ്ണാബോധത്തിലുള്ള ഒരു വ്യക്തി ഭഗവാന്റെ ഒരു ഭക്തൻ സർവ്വതാ സഹാനുഭൂതിയുള്ളവൻ. താൻ മാത്രം ഭക്തനാകുന്നതിൽ സംതൃപ്തനല്ലാത്തവൻ ഭക്തിയുത സേവനത്തെ കുറിച്ച് തനിക്കുള്ള അറിവ് എല്ലാവർക്കും വിതരണം ചെയ്യാൻ. ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുത സേവനം ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്യുന്നതിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ധാരാളം ഭക്തന്മാരുണ്ട്. എങ്കിലും അത് നിർവഹിക്കപ്പെടുന്നു. ഇവിടുന്ന് വരുന്നത് മറ്റുള്ളവരോടും സഹാനുഭൂതി അല്ലെ, മറ്റുള്ളവരോടും കാരുണ്യം കാണിക്കുക, അങ്ങനെയുള്ള ഭക്തന്മാര്, ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാര് അല്ലെ. ശ്രീലപ്രഭുപാദര് നമുക്ക് നോക്കിയാൽ മതി. ശ്രീലപ്രഭുപാദര് വൃന്ദാവനത്തിലായിരുന്നു ഉണ്ടായിരുന്നു അല്ലെ. എല്ലാവരും പ്രായമാകുമ്പോൾ വൃന്ദാവനത്തിൽ
പോകാനായിട്ട് ആഗ്രഹിക്കും. ഇതിനാണ് വൃന്ദാവനത്തിൽ നിന്നും ശരീരം ഉപേക്ഷിച്ചാൽ പിന്നീട് വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് ഇറക്കേണ്ടതായി. പ്രഭുപാദർക്ക് സുഖമായിട്ട് അവിടെ രാധാ ദാമോദര ക്ഷേത്രത്തിൽ അവിടെ കഴിഞ്ഞിട്ട് പ്രസാദമൊക്കെ കഴിച്ച് അവിടെ തന്നെ നിന്നാൽ മതിയായിരുന്നു. പ്രഭുപാദരുടെ റിലേറ്റീവ്സ് ഒന്നും അല്ല അമേരിക്കയിലും മറ്റൊക്കെ ഉള്ളത് അല്ലെ. എന്നാൽ ജീവദയ, മറ്റുള്ള ജീവാത്മാക്കളും ഈ ഭൗതിക ലോകത്തിൽ കഷ്ടപ്പെടുന്നു, അവരെയും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കാനായിട്ട് ദയ, അവരോട് അനുകമ്പ, കാരുണ്യം അല്ലെ. അതുകൊണ്ടാണ് പ്രഭുപാദര് അവിടെ വൃന്ദാവനം വിട്ടിട്ട് വിദേശങ്ങളിലേക്ക് പോയിട്ടുള്ളത് അല്ലെ. എല്ലാവരും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ വൃന്ദാവനത്തിലേക്ക്. പ്രഭുപാദര് വൃന്ദാവനത്തിലായിരുന്നിട്ടും അത് അവിടെ വിട്ടുകൊണ്ട് പ്രീച്ചിങ്ങിനായിട്ട് പോവുകയില്ല. അപ്പൊ താൻ മാത്രം രക്ഷപ്പെട്ടാൽ മതി എന്നല്ല അല്ലെ സ്വാർത്ഥ താല്പര്യം. എല്ലാവരും ഭഗവാന്റെ അംശം അല്ലെ. എല്ലാവരും ഈ ഭൗതിക ലോകത്തിൽ കഷ്ടപ്പെടുന്ന അവരെയൊക്കെ ഈ ഭൗതിക ലോകത്ത് നിന്ന് രക്ഷപ്പെടും. പ്രഭുപാദർ പറയുന്നത് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു ദിവസം ലോകത്തിലുള്ള എല്ലാവരും കൃഷ്ണാബോധവാന്മാരായിരിക്കണം, ഭഗവാന്റെ ഭക്തന്മാരായി തീരണം എന്നുള്ളതാണ് എന്റെ ആഗ്രഹം. അപ്പൊ ശ്രീല പ്രഭുപാദരുടെ ആഗ്രഹം അത് സഫലമാക്കാനായിട്ട്, അത് പൂർത്തീകരിക്കാനായിട്ട് കൃഷ്ണാബോധത്തിലുള്ള ഓരോ വ്യക്തിക്കും ചുമതലയുണ്ട്. നമ്മളൊക്കെ പ്രഭുപാദര് നമുക്ക് തന്നിട്ടുള്ള ജ്ഞാനം മറ്റുള്ളവർക്കും പറഞ്ഞു തരും. നമ്മളായിട്ട് വേറൊന്നും നമ്മൾ ചേർക്കണമെന്നില്ല. പ്രഭുപാദര് എന്താണോ ഭഗവാൻ പറഞ്ഞത് അത് അതേപോലെ പറഞ്ഞത് അല്ലെ. പ്രഭുപാദര് പറയും നമ്മള് എന്താ പറയാ ഛർദിക്കുന്ന പോലെയാണ്. അത് എന്താണോ കേട്ടത് അത് അതേപോലെ മറ്റുള്ളവർക്കും പറഞ്ഞു. എന്താണോ നമ്മൾ ശാസ്ത്രങ്ങളിൽ പഠിച്ചിട്ടുള്ളത് അതേപോലെ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കാനായിട്ട് അല്ലെ. സാക്ഷാൽ ഭഗവാൻ തന്നെയായിട്ടുള്ള ശ്രീ ചൈതന്യ മഹാപ്രഭു ആരേക്കോ താരേക്കാഹോ കൃഷ്ണ ഉപദേശം, നിങ്ങൾ ആരെ കാണുന്നു അവരോടൊക്കെ കൃഷ്ണന്റെ ഉപദേശങ്ങൾ. കൃഷ്ണന്റെ ഉപദേശം എന്താണ്? ഭഗവത്ഗീത അല്ലെ. അപ്പൊ നമ്മൾ മറ്റുള്ളവർക്കും, നമ്മൾ മാത്രം രക്ഷപ്പെട്ടാൽ പോരാ, മറ്റുള്ളവർക്കും അതിനുള്ള അവസരം അല്ലെ. നമ്മള് എന്തെങ്കിലും സദ്യയൊക്കെ കഴിഞ്ഞിട്ട് ഇലയൊക്കെ പുറത്ത് കൊണ്ട് ചാടി കഴിഞ്ഞാൽ എന്താവുക? അവിടെ കാക്കയൊക്കെ വരും. ഒരു കാക്ക മാത്രം തിന്നിട്ട് അനങ്ങാതെ പോവോ? ഇല്ല അല്ലെ. ആ കാക്ക അലറി വിളിക്കും, എല്ലാറ്റിനെയും വിളിച്ചു വരുത്തും അല്ലെ. ഒരു 100 കണക്കിന് കാക്കകൾ അവിടെ വന്നിട്ട് അവിടെ ഉള്ള ആ സദ്യയുടെ ബാക്കി ഭാഗത്ത് കഴിച്ചിട്ട് അല്ലെ. അപ്പൊ അതുപോലെ ഉറുമ്പായാലും അല്ലെ, എന്തെങ്കിലും ഒരു പഞ്ചസാര എന്തെങ്കിലും അവിടെ വിതറിയാല് വീണു പോയാലും ഒരു ഉറുമ്പ് പറ്റിയെന്ന് വന്നിട്ട് തിന്നിട്ട് പോയില്ല അല്ലെ. സകല ഉറുമ്പുകളും വരും അല്ലെ. അപ്പോ അതുപോലെ നമ്മൾ കൃഷ്ണാബോധം നമ്മൾ ഒറ്റയ്ക്ക് ഇതൊക്കെ എനിക്ക് മാത്രം മതി, ഞാൻ മാത്രം രക്ഷപ്പെട്ടാൽ മതി, അവരൊക്കെ അവിടെ കിടക്കും, അങ്ങനെയല്ല. അത് ഭഗവാൻ ഇഷ്ടമല്ല അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു, ആരാണോ എന്റെ ഈ സന്ദേശങ്ങള് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, ഭക്തന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, അവരാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവര് അല്ലെ. അവരെക്കാളും പ്രിയപ്പെട്ടതായിട്ട് ആരും തന്നെ ഇല്ല എന്ന് ഭഗവാൻ പറയാം. അപ്പൊ നമ്മൾ രക്ഷപ്പെട്ടാൽ പോരാ, മറ്റുള്ളവരെയും നമ്മൾ രക്ഷപ്പെടുത്തും അല്ലെ. അതാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്. ഭാരതഭൂമിയിലെ മനുഷ്യ ജന്മ സാർത്ഥകരെ കരോ പരോപകാരം. ഭാരതഭൂമിയിൽ ജന്മം എടുത്തിട്ടുള്ള ഓരോരാൾക്കാരും കൃഷ്ണാബോധം നേടുകയും ആത്മസാക്ഷാത്കാരം നേടുകയും മറ്റുള്ളവർക്കും ആ കൃഷ്ണാബോധം നേടാനായിട്ട് സഹായിക്കുകയും വേണം. അതാണ് യഥാർത്ഥമായിട്ടുള്ള പരോപകാരം എന്ന് പറയുന്നത്. അപ്പൊ മറ്റുള്ള പല പരോപകാരങ്ങളും നമ്മൾ ചെയ്യും അല്ലെ. പൈസ ഇല്ലാതാക്കി പൈസ കൊടുക്കും, വസ്ത്രം ഇല്ലാതാക്കി വസ്ത്രം കൊടുക്കും, ഭക്ഷണം കൊടുക്കും. ഇതൊക്കെ പരോപകാരം തന്നെ. എന്നാൽ യഥാർത്ഥ പരോപകാരം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നൽകുക എന്നുള്ളത്. ഓക്കെ, ഹരേ കൃഷ്ണ, സോറി. അപ്പോ യഥാർത്ഥ പരോപകാരം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക അല്ലെ. നമ്മള് എന്ത് കൊടുത്താലും അവർക്ക് തൽക്കാലത്തേക്ക് ഒരു ആശ്വാസമാണ് അല്ലെ. വസ്ത്രം കൊടുത്താലും ഭക്ഷണം കൊടുത്താലും മറ്റുള്ള ഒരു ജോലി ഇല്ലാതാക്കി ജോലി മേടിച്ചു കൊടുത്താലും ഒക്കെ തൽക്കാലത്തേക്ക് അയാൾ രക്ഷപ്പെട്ടു പോകുമായിരിക്കും അല്ലെ. ഭക്ഷണം കൊടുത്താൽ കുറച്ച് 4 മണിക്കൂർ കഴിഞ്ഞാൽ വീണ്ടും വിശക്കും അല്ലെ. വസ്ത്രം കൊടുത്താൽ അത് കീറുന്നത് വരെ കുറച്ചു കാലം അല്ലെ. അപ്പൊ അങ്ങനെ ഓരോന്ന് കൊടുത്താലും അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട് അല്ലെ. അവർക്ക് വീണ്ടും വേണം
അല്ലെ? ഭക്ഷണം കുറച്ച് കഴിഞ്ഞ് വിശക്കുമ്പോ വീണ്ടും വിശക്കും, വീണ്ടും ഭക്ഷണം. അപ്പൊ ഇതൊക്കെ പരോപകാരം തന്നെയാണ് ചെറിയ രീതിയിലുള്ള. എന്നാൽ യഥാർത്ഥ പരോപകാരം എന്താണെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവാൻ തന്നെ പറയുന്നു. എന്താണ്? മറ്റുള്ളവർക്കും കൃഷ്ണാബോധം നൽകുക, അതാണ് യഥാർത്ഥ പരോപകാരം. അല്ലെ? നമുക്ക് കുറച്ച് അറിവൊക്കെ ലഭിച്ചു, ഇത് വേറെ ആർക്കും കൊടുക്കണ്ട, നമ്മൾ തന്നെ അത് അങ്ങനെ മൂടി വെച്ചാൽ മതി എന്ന്. അല്ലെ? നമുക്ക് രാമാനുജാചാര്യരാണ്, അദ്ദേഹത്തിന്റെ ഗുരു അദ്ദേഹത്തിന് ഒരു മന്ത്രം പറഞ്ഞു കൊടുത്തു. അദ്ദേഹത്തിനോട് പറഞ്ഞു, ഈ മന്ത്രം നീ മാത്രം ചൊല്ലിയാൽ മതി, മറ്റുള്ള ആരോടും പറഞ്ഞു കൊടുക്കരുത് എന്ന്. ഓക്കെ, അപ്പോ രാമാനുജാചാര്യർക്ക് അങ്ങനെ ഗുരു മന്ത്രം കൊടുത്തിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, നീ ഇത് വേറെ ആരോടും പറഞ്ഞു കൊടുക്കരുത്. എന്നാൽ രാമാനുജാചാര്യർ ഒരു കുന്നിന്റെ മുകളിൽ പോയി നിന്നിട്ട് സകലരെയും അവിടേക്ക് വിളിച്ചു വരും. എന്നിട്ട് ഉറക്കെ ഭഗവാന്റെ മന്ത്രം പറയും. എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ? ഓം നമോ ഭഗവതി വാസുദേവായ. ഓക്കെ, ഓം നമോ ഭഗവതി വാസുദേവായ എന്ന് ആ മന്ത്രം പറഞ്ഞു കൊടുക്കില്ല എല്ലാവരും. നിങ്ങൾ ഉറക്കെ ഇത് ജപിക്കുവേൻ, എല്ലാവർക്കും ഭഗവാന്റെ കാരുണ്യം ലഭിക്കും, ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നു. അപ്പോ എല്ലാവർക്കും അങ്ങനെ ആ ഭഗവാന്റെ നാമം ലഭിക്കുകയുണ്ടായി. എല്ലാവരും ജപിക്കുകയുണ്ടായി. അപ്പോ അങ്ങനെ മന്ത്രം മറ്റുള്ളവർക്കൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാല് നരകത്തിലേക്ക് പോകും. യോഗ്യതയില്ലാത്തവർക്കൊക്കെ പറഞ്ഞു കൊടുത്താൽ, അതുകൊണ്ട് ആർക്കും പറഞ്ഞു കൊടുക്കരുതെന്നാണ്. രാമാനുജാചാര്യ പറഞ്ഞു, ഞാൻ നരകത്തിൽ പോയാലും കുഴപ്പമില്ല, മറ്റുള്ളവരൊക്കെ രക്ഷപ്പെട്ടു പോകട്ടെ. അങ്ങനെ നമ്മളാരും ചിന്തിക്കും. നമ്മൾ ആദ്യം രക്ഷപ്പെട്ടു പോകട്ടെ, മറ്റുള്ളവരൊക്കെ ഇവിടെ തന്നെ ആയാലും നരകത്തിലായാലും എവിടെയായാലും. അങ്ങനെയല്ല, ഒരു ശരിയായ ഭഗവാന്റെ ഭക്തൻ മറ്റുള്ളവർക്കും പറഞ്ഞു മന്ത്രങ്ങൾ പറഞ്ഞു. അപ്പൊ ഭഗവാൻ അങ്ങനെ അത്രയും കാരുണ്യവാനാണ്. അല്ലെ? നമ്മൾ ചൈതന്യ ചരിതാമത്തിൽ പഠിക്കുന്നുണ്ട്. ഹരിദാസ് ഠാക്കൂറിനോട് ഭഗവാൻ ചോദിക്കുന്നു, മറ്റുള്ളവർക്കൊക്കെ എങ്ങനെയാണ് ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ സാധിക്കുക, അവർക്കൊക്കെ എങ്ങനെയാണ് ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുക എന്നൊക്കെ പറയുമ്പോൾ അല്ലെ പറയുന്നു, മനുഷ്യർക്ക് നാമം ജപിക്കാം, മറ്റുള്ളവർക്കൊക്കെ. അപ്പോ മനുഷ്യൻ ഉച്ചത്തിൽ ജപിക്കുകയാണെങ്കിൽ അതിന്റെ ആനുകൂല്യം മറ്റുള്ളവർക്കും ലഭിക്കും, അത് കേൾക്കുന്ന മറ്റുള്ള ചെറിയ ജീവികൾക്കും എല്ലാം അതിന്റെ ഫലം ലഭിക്കും. അതുപോലെ പറയുന്നു, മൃഗങ്ങളെയൊക്കെ കശാപ്പ് ചെയ്തിട്ട് ജീവിക്കുന്നവര് അല്ലെ, അവരെ എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകും എന്ന് ചൈതന്യ മഹാപ്രഭു പറയും. അപ്പോഴും ഹരിദാസ് ഠാക്കൂർ പറയുന്നു, അവരൊക്കെ ഹറാം ഹറാം എന്ന് പറയും, തൊട്ടുകൂടാത്തത് എന്ന് പറയും. എന്നാൽ ഭഗവാൻ അവരോട് കാരുണ്യം കാണിക്കുന്നു. ഭഗവാൻ അത് ഹറാം എന്ന് പറയുന്നത് ഹാ രാം, ഹേ രാം എന്ന് വിളിക്കുന്നതായി കണക്കൂട്ടിയിട്ട് അവർക്കും കാരുണ്യം നൽകുന്നു എന്ന് പറയും. അല്ലെ? ഹരിദാസ് ഠാക്കൂർ ആരാണ്? ബ്രഹ്മാവിന്റെ തന്നെ അവതാരമാണ്. ബ്രഹ്മാവാണ് ഹരിദാസ് ഠാക്കൂർ. അല്ലെ? ശ്രീ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ശ്രീകൃഷ്ണൻ. അപ്പോ ആ ബ്രഹ്മാവ് ഭഗവാനോട് ചൈതന്യ മഹാപ്രഭു. അപ്പൊ ഭഗവാൻ അത്രയും കാരുണ്യവാനാണ്. അല്ലെ? നമ്മളത് ജപിക്കുകയേ വേണം. നമ്മൾ നേരത്തെ അജാമിളന്റെ ഒക്കെ ലീലകൾ അനേകം പ്രാവശ്യം പറഞ്ഞതാണ്. അല്ലെ? എന്റെ മകനെ വിളിച്ചിട്ടും ഭഗവാൻ കാരുണ്യം. അപ്പൊ മറ്റുള്ളവർക്കും നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടതാണ്. എന്നാൽ നമ്മൾ ഒറ്റയടിക്ക് നാമത്തിന്റെ മഹാത്മ്യവും അതിന്റെ ഫലം ഒന്നും അങ്ങനെ അവിശ്വാസികളായ അവരോടൊന്നും പറഞ്ഞിരിക്കേണ്ടത്. അത് നാമാപരാധമാണ്. അവരോട് ജപിക്കാൻ പറയാം. അല്ലെ? അവര് ജപിക്കട്ടെ. ജപിച്ച് അവരുടെ ഹൃദയത്തിലെ മാലിന്യങ്ങളൊക്കെ ഇല്ലാതാവുമ്പോൾ അവർക്ക് തന്നെ അതിനോട് സാധു തോന്നും. അല്ലെ? പ്രഭുപാദർ പറയുന്നു,
ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുത സേവന ജ്ഞാനം ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്യുന്നതിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ധാരാളം ഭക്തന്മാരുണ്ടെങ്കിലും അത് നിർവഹിക്കപ്പെടുന്നു. കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നതിന് ധാരാളം ആൾക്കാർ പല രാജ്യങ്ങളിലും ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. അവര് പാകിസ്ഥാനിലൊക്കെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കും. അവിടെയൊക്കെ ഇസ്കോണിന് ചെറിയ ടെമ്പിളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോലും കൃഷ്ണാബോധം പ്രചരിപ്പിക്കും. അപ്പൊ അവർക്കൊക്കെ പല വിഷമങ്ങളും നേരിടുന്നുണ്ട് പല സ്ഥലങ്ങളിലും അല്ലെ. അതുപോലെ പ്രഭുപാദരുടെ കാലത്ത് പ്രഭുപാദര് റഷ്യയിലും അതുപോലെ മറ്റുള്ള പല രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നതിനെ എതിർത്തിരുന്നു. റഷ്യയിൽ തന്നെ അടിവോട്ടിയ പ്രഭുപാദര് ഒരു വ്യക്തിക്ക് കുറച്ചൊരു 3 മണിക്കൂറോളം ക്ലാസ് കൊടുക്കുകയുണ്ട്. അദ്ദേഹമാണ് പിന്നീട് റഷ്യയിൽ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയുണ്ടായത്. റഷ്യയില് ഭഗവത്ഗീത അച്ചടിച്ച് വിതരണം ചെയ്യുകയും ഇതറിഞ്ഞ അവിടുത്തെ ഭരണകൂടം ഭഗവത്ഗീതയൊക്കെ കത്തിക്കുകയും അവരെ പിടിച്ച് ജയിലിലിടുകയൊക്കെ ചെയ്യുക. ജയിലിൽ കിടന്നിട്ടും അദ്ദേഹം കൃഷ്ണാബോധം ഉപേക്ഷിക്കുവാൻ തയ്യാറായി. ജയിലില് പ്രസാദമൊന്നും കിട്ടില്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പ്രസാദം മാത്രമേ കഴിക്കൂ, ഭഗവാന് നിവേദിച്ചത് മാത്രമേ കഴിക്കൂ എന്ന് പറഞ്ഞ ഭക്ഷണമൊന്നും കഴിക്കുകയുണ്ടായി. അവര് മയക്കുമരുന്നൊക്കെ കുത്തിവെക്കുകയുണ്ടായി ഇദ്ദേഹത്തിന്റെ ഈ യഥാർത്ഥമായിട്ടുള്ള കൃഷ്ണാബോധം നശിക്കാനായിട്ട്. അപ്പൊ എങ്കിലും യാതൊന്നും തന്നെ സംഭവിച്ചു അല്ലെ. ഭഗവാൻ നമ്മുടെ ഹൃദയത്തിലും അല്ലെ. ഭഗവാനാണ് നമുക്ക് ഓർമ്മയും മറവിയും ഒക്കെ തരുന്നത് അല്ലെ. അപ്പോ എന്ത് മയക്കുമരുന്ന് കുത്തിവെച്ചിട്ടും അദ്ദേഹത്തിന്റെ ബോധം പോയില്ല. അദ്ദേഹം എപ്പോഴും കൃഷ്ണാബോധത്തിൽ തന്നെയായിരുന്നു. അദ്ദേഹം അവിടെ ജപമാലയോ എല്ലാം പിടിച്ചു വെച്ചു. ജപമാല പകരം അദ്ദേഹം അവിടെ കൊടുക്കുന്ന ബ്രെഡ് കൊണ്ട് ഉരുട്ടി വെച്ചിട്ട് ജപമാലയുടെ രൂപത്തിലാക്കി ജപിക്കും. അതുപോലെ തിലകം തൊടാനായിട്ട് അവിടെ പല്ല് തേക്കാനായിട്ട് കൊടുക്കുന്ന പേസ്റ്റ് എടുത്തിട്ട് തിലകം തൊടും. അപ്പൊ അങ്ങനെയൊക്കെ കുറെ സഹിച്ചിട്ടാണ് അവിടെയൊക്കെ കൃഷ്ണാബോധം പ്രചരിപ്പിച്ചിട്ടുണ്ടായത്. അങ്ങനെ ഒരു കുറെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ, കുറെ ബുദ്ധിമുട്ടുകൾ നയിക്കുമ്പോൾ മതി, ഇതൊക്കെ മതി എന്ന് വിചാരിച്ച് നിർത്തിയിരുന്നെങ്കിൽ ഇന്ന് അവിടെ ഒറ്റ ഡിവോട്ടി ഉണ്ടാവില്ല അല്ലെ. നമുക്ക് മായാപ്പൂരിലും വൃന്ദാവനത്തിലൊക്കെ പോയാൽ കാണാൻ സാധിക്കും റഷ്യക്കാരാണ് മുഴുവനായിട്ടും ഉള്ളത്. യങ് ആയിട്ടുള്ള കുറെ കുട്ടികൾ അവര് നാമസങ്കീർത്തനം ചെയ്യുന്നു, നഗരസങ്കീർത്തനം ചെയ്യുന്നു. എല്ലാ ദിവസവും വൃന്ദാവനത്തിലും മായാപ്പൂരൊക്കെ പോയാൽ കാണാം അവര് വൈകുന്നേരങ്ങളിൽ സങ്കീർത്തനമായിട്ട് എല്ലാ ടൗണിലും മറ്റുള്ള ഗ്രാമങ്ങളിലൊക്കെ പോകും. ഇതൊക്കെ പ്രഭുപാദര് ഒരു വ്യക്തിക്ക് കൃഷ്ണാബോധം പറഞ്ഞു കൊടുത്ത് ആ വ്യക്തിയാണ് പിന്നീട് അവിടെയൊക്കെ കൃഷ്ണാബോധം പ്രചരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് ഓരോരോ ആൾക്കാർക്കും കടമയുണ്ട് മറ്റുള്ളവർക്കും കൃഷ്ണാബോധം പ്രചരിപ്പിച്ചു പറഞ്ഞു കൊടുക്കാനായിട്ട്. ശിലപ്രഭുപാദരും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരൊക്കെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നുണ്ട്. ലോകം മുഴുവൻ സഞ്ചരിച്ച് കൃഷ്ണാബോധം. ശിലപ്രഭുപാദരുടെ ഓരോരോ ശിഷ്യന്മാരെയൊക്കെ പ്രഭുപാദര് തിരിച്ച് വിളിക്കുകയാണ്. പ്രഭുപാദര് വേറെ ഭൂഖണ്ഡങ്ങളിലൊക്കെ പോയിട്ട് അവിടെയൊക്കെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കും. അവിടേക്കൊക്കെ പ്രഭുപാദരെ സഹായിക്കാനായിട്ട് അവരെയൊക്കെ വിളിച്ചു. അപ്പോ പുതുതായിട്ട് വരുന്ന ഭക്തന്മാർ തന്നെയാണ് ഇനി കൂടുതൽ കൃഷ്ണാബോധം പ്രചരിപ്പിക്കേണ്ടതായിട്ടുള്ളത്. ഇവിടെ 3 തരം ഭക്തരെ കുറിച്ച് പറഞ്ഞു. കനിഷ്ഠ, മധ്യമ, ഉത്തമ അല്ലെ. ഭഗവാൻ ക്ഷേത്രത്തിൽ പോകും അതിഭക്തിയോടെ ആരാധന നടത്തുകയും ചെയ്യുന്ന ഒരു വ്യക്തി ജനങ്ങളോട് പൊതുവിൽ സഹതാപരഹിതനും ഇതര ഭക്തന്മാരുടെ ആദരവില്ലാത്തവനുമാണെങ്കിൽ അവൻ 3-ാം തരം ഭക്തനായിരിക്കും എന്ന് പറയും. കനിഷ്ഠവൻ പതിതാത്മാക്കളോട് കാരുണ്യവും അനുകമ്പയുള്ളവനാണ് 2-ാം തരം ഭക്തൻ. മധ്യമ ഭക്തൻ ഭഗവാന്റെ ശാശ്വത സേവകൻ എന്ന സ്വന്തം നിലയെ പറ്റി അവന് സദാ ഗ്രാഹ്യമുണ്ടായിരുന്നു. ആകയാൽ
അവൻ ഭഗവാന്റെ ഭക്തന്മാരെ സ്ഥാപിക്കും. പൊതുജനങ്ങളോട് സൗഹാർദ്ദപരമായി ഇടപെടുകയും അവരെ ഭക്തി സേവനം പഠിപ്പിക്കുകയും അഭക്തന്മാരോട് നിസ്സഹരിക്കുകയും അവരുമായുള്ള സഹവാസങ്ങൾ ഒപ്പിച്ച് ഭഗവാന് വേണ്ടിയുള്ള ഭക്തി സേവനം നടത്തുന്ന ഒരുവന് ജനങ്ങളോട് പൊതുവെ അനുകമ്പയില്ലാടത്തോളം കാലം അവൻ മൂന്നാംകിട ഭക്തനായിരിക്കും. ഒന്നാന്തരം ഭക്തനാകട്ടെ ഈ ഭൗതിക അസ്തിത്വത്തിൽ ഒരു ഭയവും വേണ്ടെന്ന് സകല ജീവികൾക്കും ഉറപ്പ് നൽകും. നമുക്ക് കൃഷ്ണാബോധത്തിൽ ജീവിച്ച് ഭൗതിക അസ്തിത്വത്തിന്റെ തമസിനെ കീഴടക്കാം. മറ്റുള്ളവർക്ക് വിഷമങ്ങളും ഇതൊക്കെ പറയുമ്പോ അവരോട് പറയാ അല്ലെ, ഭഗവാന്റെ നാമം ജപിക്കുവാനും ഭഗവാന്റെ സത്കഥകൾ കേൾക്കാനും ഒക്കെ പറയും അല്ലെ. ഇപ്പോ അങ്ങനെ ചെയ്യുകയാണ് വേണ്ടതെന്ന് പറഞ്ഞു. ഒരു ഉത്തമ ഭക്തൻ മറ്റുള്ളവർക്കും കൃഷ്ണാബോധം നൽകി അവർക്കും ഉറപ്പ് നൽകണം. ഭഗവാൻ നമ്മളെ ഒരിക്കലും കൈവിടില്ല. നമ്മുടെ എല്ലാവരുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷയാണ് ഭഗവാൻ. അതുപോലെ ഭഗവാന്റെ പ്രതിനിധികളും ആത്മീയ ഗുരുക്കന്മാർ. ഭഗവാനെ പോലെ തന്നെ ആത്മീയ ഗുരുക്കന്മാരും കാരുണ്യമുള്ളവരാണ്. ഗൗഡിയ മഠത്തിലൊക്കെ 64 മാലയായിരുന്നു. ഒരു ദിവസം 64 റൗണ്ട് മാല. എന്നാല് ശിവപ്രഭുപാദർ അത് 16 ആക്കിയിട്ട് പോകും. പതിനാറ് മാല ജപിക്കുകയും നിയമങ്ങളൊക്കെ പാലിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ യഥാർത്ഥ പരോപകാരം എന്ന് പറയുന്നത് മറ്റുള്ളവർക്കും കൃഷ്ണാബോധം കൊടുത്ത് അവരൊക്കെ ഇവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോകലാണ് അല്ലെ. വീണ്ടും വീണ്ടും ഇവിടെ ജനിച്ചും മരിച്ചും കൊണ്ടും അവര് കഷ്ടപ്പെടുന്നതല്ല. മറ്റുള്ള സഹായങ്ങൾ ചെയ്താൽ വീണ്ടും വീണ്ടും അവരുടെ ജനിച്ചും മരിച്ചും കൊണ്ടിരിക്കും അല്ലെ. എന്നാൽ അവർക്ക് കൃഷ്ണാബോധം കിട്ടി നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണ്. നമ്മുടെയൊക്കെ യഥാർത്ഥ കടമ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുകയാണ്, ഭഗവാന്റെ നാമം ജപിക്കുകയാണ്. ഇതൊക്കെ മനസ്സിലാക്കിയാൽ അവര് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് തന്നെ രക്ഷപ്പെട്ടു പോകും. വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ടതായിട്ടും വരും അല്ലെ. ഗൃഹസ്ഥ ജീവിതത്തിൽ അങ്ങേയറ്റം സഹാനുഭൂതിയുള്ളവനും ഉദാരമതിയായി പ്രവർത്തിച്ച് അതിനുശേഷം സന്യാസ ജീവിതത്തിൽ ജനങ്ങൾക്ക് ഈ ഉറപ്പ് നൽകുവാൻ കർദമമുനിയോട് ഭഗവാൻ നിർദ്ദേശിച്ചതായി ഇവിടെ കർദമമുനി മറ്റുള്ളവർക്കും ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും അവർക്കൊക്കെ കൃഷ്ണാബോധം നൽകുവാനും ഒക്കെ മറ്റുള്ളവരോട് ജീവദയ ആത്മാക്കളൊക്കെ ദയ കാണിക്കാം. ഒരു സന്യാസി സ്വന്തം ജീവിതത്തിന്റെ നവീകരിച്ച നിലയിൽ നിന്നുകൊണ്ട് ജനങ്ങളെ ഉണർത്തുവാൻ ഉദ്ദേശിച്ചിട്ടുള്ള അദ്ദേഹം ഉണർവ് ദാനം ചെയ്യുവാൻ ഗൃഹങ്ങളിൽ നിന്നും ഗൃഹങ്ങളിലേക്ക് സഞ്ചരിക്കണം. ഗൃഹസ്ഥൻ മായയുടെ പിടിയിൽപ്പെട്ട് കുടുംബകാര്യങ്ങൾ മുഴുകി കഴിയുന്നതിനാൽ കൃഷ്ണനുമായുള്ള തന്റെ ബന്ധം വിസ്മരിക്കുകയും സ്മൃതിക്കിടയിൽ പട്ടിയോ പൂച്ചയോ പോലെ അവൻ മരിക്കാനിടയായാൽ അവന്റെ ജീവിതം വ്യർത്ഥമാകും. അതുകൊണ്ട് മറവിയിലായേണ്ട ആ ആത്മാവുകൾ ഭഗവാനുമായി തങ്ങളുടെ ശാശ്വതമായ ബന്ധത്തെ വെച്ച് ബോധവാന്മാരാക്കി ഉണർത്തി ഭക്തി സേവനയ്ക്ക് ആനയിച്ച് മുഴുമിപ്പിക്കുവാനുള്ള ചുമതല സന്യാസിക്കുന്നു. അപ്പോ സന്യാസിമാരൊക്കെ അല്ലെ, പഴയ കാലങ്ങളിലൊക്കെ വീടുകളിൽ അല്ലെ ഓരോ സന്യാസിമാരൊക്കെ വരും, സ്വാമിമാരൊക്കെ വരും അല്ലെ. അപ്പൊ അവരൊക്കെ വരുന്നതിന്റെ ഉദ്ദേശം അല്ലെ, കുട്ടികളെയൊക്കെ ഭയപ്പെടുത്തും. സ്വാമി വരുന്നുണ്ട്, അദ്ദേഹത്തിന് പിടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോ യഥാർത്ഥത്തിൽ അവരൊക്കെ വരുന്നത് നമുക്ക് ഓർമ്മയുണ്ടാക്കാനായിട്ടാണ്. ഭഗവാനും നമ്മളുമായിട്ടുള്ള ബന്ധം എപ്പോഴും ഈ കുടുംബകാര്യങ്ങളിൽ തന്നെ പെട്ട് ഇവിടെ തന്നെ വീണ്ടും ജനിച്ചും മരിച്ചും പോകരുത്, നിങ്ങൾ ഭഗവാന്റെ നാമം ജപിക്കണം, ജീവിത സേവനങ്ങൾ ചെയ്യണം, ഇതൊക്കെ ഓർമ്മിപ്പിക്കാനായിട്ടാണ് അവരിങ്ങനെയുള്ള വീടുകളിലൊക്കെ. അല്ലാതെ അവർക്ക് എല്ലാം ഉപേക്ഷിച്ചിട്ട് സന്യാസം സ്വീകരിച്ചിട്ടുള്ള അവർക്ക് നമ്മൾ കൊടുക്കുന്ന കുറച്ച് എന്തെങ്കിലും പൈസ കൊണ്ടോ അല്ലെ ഭക്ഷണം കൊണ്ടോ എന്നും അവർക്ക് തൃപ്തി അടയാൻ അവർ ഭൗതിക വസ്തുക്കളിൽ യാതൊന്നിലും തന്നെ ആഗ്രഹങ്ങളില്ലാത്തവരാണ് അല്ലെ. പലരും അവര് വരുന്നത് ഭിക്ഷക്കായിട്ടാണ്, പൈസക്കായിട്ടാണ് വിചാരിച്ചിട്ട് ഗേറ്റിന്റെ പുറത്ത് നിലകെ പറഞ്ഞു വിടും അല്ലെ. നിർഭാഗ്യവാന്മാര് അവര് വന്നിട്ട് വീട്ടിൽ വന്നിട്ട് ഭഗവാന്റെ നാമം ചൊല്ലുകയോ അല്ലെ കീർത്തനം ചെയ്യുകയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ തന്നെ അവർക്ക് അതിന്റെ ഗുണങ്ങൾ ലഭിക്കുന്നു. അപ്പൊ ഇന്നത്തെ കാലത്ത് അതൊന്നും പറയാൻ പറ്റില്ല. ഇന്ന കാലത്ത് പല ആൾക്കാരും ഉണ്ടാവും അല്ലെ. എന്നാൽ പഴയ കാലങ്ങളിലൊക്കെ അങ്ങനെയുള്ള സാധുക്കളൊക്കെ ഉണ്ടായിരുന്നു. അവര് അവിടെ വരികയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുകയും. ഇപ്പൊ നമ്മുടെ ഈസ്കോണിലുള്ള സന്യാസിമാരായാലും അവര് പല രാജ്യങ്ങളിലും സഞ്ചരിച്ച് അവിടെയൊക്കെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുക. അപ്പൊ അതാണ് ഓരോരോ കൃഷ്ണാബോധത്തിലുള്ള വ്യക്തിയുടെയും കടമ, ചുമതല എന്ന് പറയും. നമുക്ക് ചൈനയിലും റഷ്യയിലൊന്നും പോയിട്ട് ചിലപ്പോൾ പാകിസ്ഥാനിലൊന്നും പോയിട്ട് പ്രീച്ച് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ അടുത്ത ആൾക്കാരോട് നമ്മൾ പറയാം
അതിനെ കുറിച്ചിട്ടൊക്കെ പറയും. നമ്മുടെ ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ പങ്കെടുക്കാനായിട്ട് പറയും. ഇപ്പൊ 45ാമത്തെ ബാച്ച് ഏപ്രിൽ 1 തുടങ്ങും അല്ലെ. അപ്പൊ അതിലൊക്കെ അവരോട് പങ്കെടുക്കാനായിട്ട് പറയും. അവരെ അങ്ങനെ ഭക്തിയുടെ കാര്യങ്ങളൊക്കെ അധികം പറയേണ്ടതായിട്ട് അവരോട് ചോദിക്കാം, നിങ്ങൾ ഭഗവത്ഗീതയൊക്കെ പഠിച്ചിനോ കേട്ടിനോ? അവർ പറയില്ല എന്നൊക്കെ പറയും. അവർ പറയാ നിങ്ങൾ ഫ്രീ ആയിട്ടുണ്ട് ഭഗവത്ഗീത കേട്ടോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് കുറച്ച് അവരുടെ ഉള്ളിൽ ഒരു ആഗ്രഹം ഉണ്ടാക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ നമ്മൾ അവതരിപ്പിക്കുകയാണെങ്കിൽ അവർ തീർച്ചയായിട്ടും അത് സ്വീകരിക്കും. ഇപ്പൊ അങ്ങനെ അവരെയൊക്കെ കൃഷ്ണാഭവത്തിൽ പതുക്കെ പതുക്കെ കൊണ്ടുവരും അല്ലെ. നമ്മൾ ഒറ്റയടിക്ക് നിങ്ങള് നാമം ജപിക്കണം, നിങ്ങള് ചായ കാപ്പിയൊന്നും കുടിക്കരുത്, അങ്ങനെയൊന്നും നമ്മൾ ഒരിക്കലും ആരോടും പുതിയ ആൾക്കാരോടൊന്നും പറയും. അവരെയൊക്കെ പതുക്കെ കൃഷ്ണാഭവത്തിലേക്ക് കൊണ്ടുവരും. ഇപ്പൊ നമ്മൾ സത്സംഗങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ സത്സംഗത്തിലേക്ക് വരാൻ പറയാം. അപ്പൊ അവിടുന്ന് പ്രസാദമൊക്കെ പതുക്കെ പതുക്കെ കൊടുക്കുക അല്ലെ. ചില പ്രഭുപാദർ അങ്ങനെയാണ്, പ്രസാദമൊക്കെ കൊടുത്തിട്ടാണ് എല്ലാവരെയും കൃഷ്ണാഭവത്തിൽ ആകർഷിച്ചിട്ടുള്ളത്. അവരൊക്കെ പ്രസാദം പ്രഭുപാദരുടെ ഒരു ശിഷ്യനിടെ മുന്നേ പറയുകയുണ്ടായി. അദ്ദേഹം അവിടെ ഇസ്കോണിൽ പോയപ്പോൾ അദ്ദേഹം മറ്റുള്ള മ്യൂസിക്കിന്റെ കൂടെയൊക്കെ നൃത്തം ചെയ്യുന്ന ആളായിരുന്നു ആദ്യം. ഭൗതികമായിട്ടുള്ള പാട്ടുകളും മറ്റുമൊക്കെ ഡാൻസ് ഒക്കെ ചെയ്ത് അങ്ങനത്തെയൊക്കെ ആയിരുന്നു. അപ്പൊ അത് ഇസ്കോണിൽ വന്നപ്പോൾ ഇവിടെയും ഡാൻസ് ചെയ്യുന്നു, എന്നാൽ എന്താ പറയാ റോക്ക് മ്യൂസിക് ഒന്നും വെച്ചിട്ട് അങ്ങനത്തെ അടിപൊളി പാട്ടൊന്നും വെച്ച് അങ്ങനെയല്ല. ഇവര് ഭഗവാന്റെ നാമം ജപിച്ചിട്ട് ഡാൻസ് ചെയ്യുന്നു, നല്ല സുന്ദരമായിട്ട് ഡാൻസ് ചെയ്യുന്നു. അപ്പൊ അതൊക്കെ ഇഷ്ടപ്പെട്ടു. അത് ഇത് കൊള്ളാലോ. പിന്നീട് അവിടെ പ്രസാദത്തിന് വന്നപ്പോഴ് നല്ല പ്രസാദം കിട്ടി, ഗുലാബ് ജാമുൻ കിട്ടി. അപ്പോ അതൊക്കെ അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ടു. പിറ്റേ ദിവസം വന്നു ഗുലാബ് ജാമുൻ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം പറയും. അപ്പൊ അങ്ങനെ കുറെ ആൾക്കാർ നോക്കിയാൽ അവര് ഡിവോട്ടി ആവുന്നതിന്റെ പിന്നെ ഇങ്ങനെ പ്രസാദമൊക്കെ ആഗ്രഹിച്ചിട്ടൊക്കെ ആയിരുന്നു വന്നത്. പ്രസാദവും ഭഗവാന്റെ കാരുണ്യമാണ് അല്ലെ, അത് അതീന്ദ്രിയമായിട്ടുള്ളതാണ്. ഭഗവാൻ ടേസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്, അതിന്റെ ബാക്കിയാണ്. അത് നമ്മുടെ പാപങ്ങളൊക്കെ ഇല്ലാതാക്കി. അങ്ങനെ ധാരാളം ആൾക്കാർ പ്രഭുപാദര് എന്താ പറഞ്ഞ കൊണ്ടുവന്നിട്ടുള്ളതാണ് അല്ലെ. അതാണ് നമ്മൾ ഇന്നും സത്സംഗങ്ങളിലൊക്കെ പലയിടത്തും ടെമ്പിളിലും മറ്റുള്ള സത്സംഗങ്ങളിലൊക്കെ സൺഡേ ഫീസ്റ്റ് അല്ലെ, സൺഡേ പ്രോഗ്രാം വെച്ചിട്ട് അതില് എല്ലാവരെയും പങ്കെടുപ്പിക്കുമായിരുന്നു. അപ്പൊ ഇങ്ങനെ മറ്റുള്ളവർക്കും നമുക്ക് അവരെയൊക്കെ കൃഷ്ണാഭവത്തിൽ പതുക്കെ പതുക്കെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് അങ്ങനെ ചൈനയിലും റഷ്യയിലും എവിടെ നിന്നും പോയിട്ട് പാകിസ്ഥാനിലൊന്നും പോയി ചെയ്യേണ്ട, അതൊന്നും അല്ലെ, അതൊന്നും നമ്മളെ കൊണ്ട് ആവുകയില്ല അല്ലെ. അപ്പൊ നമ്മളെ അടുത്ത ആൾക്കാരോടൊക്കെ പറയുക, അവരൊക്കെ പതുക്കെ പതുക്കെ അല്ലെ. ഇടയ്ക്കിടെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാല് അവർ വിചാരിക്കും ഇവൻ പറയുന്നതിൽ എന്തോ കാര്യമുണ്ട്. എൻ്റെ ഇടയ്ക്കൊക്കെ അങ്ങനെയായിരുന്നു. എപ്പോഴെപ്പോഴും വന്ന് പറഞ്ഞുകൊണ്ടിരുന്നാല് ഇവർ പറയുന്നതിൽ എന്തൊക്കെ കാര്യം ഉണ്ടാവും, നമുക്ക് ഒരു ദിവസം പോയൊക്കെ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഞാനൊക്കെ സത്സംഗത്തിലൊക്കെ പോയിട്ടുണ്ട്. അവരെ എന്താ പറയാ, അങ്ങനെ നമ്മൾ ഒരിക്കലും വേണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പിന്നീട് അവരെ സമീപിക്കുക. ഞാൻ കുറെ പ്രാവശ്യം അവരോട് പറഞ്ഞു എനിക്ക് താല്പര്യമൊന്നുമില്ല, എന്നാലും പിന്നെയും അവരൊക്കെ വന്നിട്ട് ഈ സൺഡേ വരണം എന്ന് പറയും. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ നമ്മളും മറ്റുള്ളവരോട് അങ്ങനെ പറയാം. അവർക്ക് ഇതിനോടൊന്നും താല്പര്യമില്ല എന്നൊക്കെ നമ്മളെ കുറെ പ്രാവശ്യം അവരോടൊക്കെ ഇങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവര് ഇതിലെന്തോ കാര്യം ഉണ്ടായിരിക്കല്ലോ, ഇവരെന്തിനാ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് അതില് ശ്രദ്ധിക്കണം അല്ലെ. മറ്റുള്ളവർക്കും അങ്ങനെ ചെയ്യണം. ഭക്തൻ പതിതാത്മാക്കളോട് കാരുണ്യം കാട്ടുകയും അവർക്ക് നിർഭയത്വം ഉറപ്പു നൽകുകയും വേണം. ഒരുവൻ ഭഗവാന്റെ ഭക്തനായാലുടനെ താൻ ഭഗവാനാൽ സംരക്ഷണനായി കഴിഞ്ഞെന്ന് അവന് ബോധ്യം വരും. ഭയം തന്നെ സ്വയം ഭഗവാനോട് ഭയത്തിലാണ്. അതുകൊണ്ട് ഭയത്തിന് അവനെ എന്താണ് ചെയ്യുക സാധിക്കും അല്ലെ. ഭയം, എല്ലാവരുടെയും ഭയം എന്താണ്? മരണഭയമാണ് അല്ലെ. നരസിംഹ ഭഗവാന്റെ പ്രണാമ മന്ത്രത്തിൽ പറയില്ലേ, ഉഗ്രം വീരം മഹാവിഷ്ണു ജലന്തം സർവതോന്മുഖം നരസിംഹം ഭീഷണം ഭദ്രം മൃത്യു നമാമി.
മൃത്യോ മൃത്യു നമ. മൃത്യു മരണദേവനാരാണ്? മരണദേവൻ യമരാജനാണ് അല്ലെ. ആ യമരാജൻ പോലും ഭയപ്പെടുന്നതാണ് ഭഗവാൻ. അപ്പൊ മരണത്തിന്റെ ദേവനായിട്ടുള്ള യമരാജൻ പോലും ഭയപ്പെടുന്ന ഭഗവാനാണ് നമ്മുടെ സംരക്ഷകനെങ്കിൽ അറിയെങ്കിൽ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് പിന്നീട് ഭയപ്പെടാനായിട്ട് ഒന്നും തന്നെ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാനെ ഭയപ്പെടുന്നതാണ് അല്ലെ ആ മരണഭയം പോലും, മരണദേവൻ പോലും. അപ്പൊ അങ്ങനെയുള്ള ഭഗവാന്റെ സംരക്ഷണത്തിലുള്ള ഒരാൾക്ക് ഒന്നിനെ കുറിച്ചും ഭയപ്പെടേണ്ടതായിട്ടില്ല അല്ലെ. ഈ ശരീരമാണെന്ന് കരുതിയിരിക്കുന്നവരാണ് മരണത്തെ ഭയപ്പെടുന്നത് അല്ലെ. ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നു നമ്മളൊക്കെ ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള അംശമാണ് അല്ലെ. നമുക്കൊരിക്കലും നാശമില്ല, ആത്മാവിനൊരിക്കലും മരണമില്ല, നാശമില്ല എന്നുള്ള കാര്യം അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആ ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള അംശമായിട്ടുള്ള നമുക്ക് മരണമില്ല, നമ്മൾ ആ ഭഗവാന്റെ അംശമാണെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് മരണഭയം തന്നെ ഇല്ലാതാവും അല്ലെ. അതാണ് പരീക്ഷിത് മഹാരാജാവിനോട് ശുകദേവ ഗോസ്വാമി ചോദിക്കേണ്ടായി അല്ലെ. കർഷകൻ കടിച്ചു മരിക്കും എന്നായിരുന്നു അല്ലെ. അത് കേട്ടിട്ടാണ് എല്ലാം ഉപേക്ഷിച്ച് ശുകദേവ ഗോസ്വാമിന്റെ അടുത്ത് എത്തിച്ചേർന്നു അല്ലെ. മരണത്തെ കുറിച്ച് പിന്നീട് ചോദിച്ചപ്പോൾ 7 ദിവസം ഭാഗവതം കേട്ട് മരണച്ചു. അത് ഞാൻ ജനിച്ചിട്ട് വേണ്ടേ മരിക്കാനായിട്ട് അല്ലെ. ഓ എന്താ പറയാ, നമ്മളൊക്കെ ആത്മാവാണ്, ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള അംശമാണെന്നും അവർക്കൊക്കെ മനസ്സിലാക്കി കൊടുത്താൽ, സാധാരണ ആൾക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണെങ്കിൽ അവരുടെ കുറെ ഭാഗം അവരുടെ ഭയമൊക്കെ തീരും അല്ലെ. ശരിയായ മരണഭയമാണ്. ഏറ്റവും വലിയ ഭയം എന്ന് പറയുന്നത് മരണഭയം തന്നെയാണ് അല്ലെ. ആ മരണം എന്നുള്ളത് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചാൽ ഒരു വസ്ത്രം മാറുന്നത് പോലെ തന്നെ, പഴകിയ ഒരു വസ്ത്രം മാറ്റി പുതിയതിടുന്ന പോലെയുള്ള ആ ഒരു മാറ്റം മാത്രമാണെന്ന് അവർക്ക് മനസ്സിലായാൽ പിന്നീട് അവരുടെ ഭയമൊക്കെ മാറും. ഓക്കെ, സമയം കുറച്ച് കൂടുതലായി അല്ലെ. നമുക്ക് വേഗം നിർത്താന്നാലും. അപ്പൊ ഇവിടെ പറയുന്ന കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട് പറയുന്നത്, ഒരുവൻ ഗൃഹസ്ഥനാണെങ്കിലും കുടുംബത്തിൽ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാൻ ഏതെങ്കിലും സന്യാസിയാൽ ഭാരം ഏൽപ്പിക്കപ്പെട്ടാൽ അവൻ തന്റെ കഴിയുന്നത്ര സുഹൃത്തുക്കളെയും അയൽവാസികളെയും വീട്ടിൽ വിളിച്ചുകൂട്ടി കൃഷ്ണാബോധ ക്ലാസ് എടുക്കണം. കൃഷ്ണനാമ സംഗീതത്തിനും ഭഗവത്ഗീതയിൽ നിന്നും ശ്രീമദ് ഭാവത്തിൽ നിന്നുള്ള പ്രഭാഷണവും ഉണ്ടായിരിക്കും ക്ലാസ്. കൃഷ്ണാബോധ പ്രചരണത്തിന് അളവറ്റ സാഹിത്യങ്ങളുണ്ട്. സന്യാസിയായ ഒരു ആത്മീയ ഗുരുവിൽ നിന്നും കൃഷ്ണനെ കുറിച്ച് പഠിക്കേണ്ടത് ഓരോ ഗൃഹസ്ഥന്റെയും കർത്തവ്യം. നമുക്ക് ഇനിയിപ്പോ കുട്ടികൾക്കൊക്കെ സ്കൂളൊക്കെ അല്ലെ, ചെറിയ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാം. അവർക്കൊക്കെ ഒഴിവുള്ള സമയത്ത് അവരോടൊക്കെ കൃഷ്ണാബോധം പറഞ്ഞു. എന്തെങ്കിലും തൊട്ടടുത്ത വീട്ടില് മറ്റുള്ളവരൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ വരുന്നുണ്ടെങ്കിൽ അവർക്ക് ഭഗവത്ഗീതയിലുള്ള കാര്യങ്ങളൊക്കെ പതുക്കെ പറഞ്ഞു കൊടുക്കാം. അപ്പൊ അങ്ങനെയുള്ളവർ പലർക്കും ഭഗവത്ഗീതയൊക്കെ ശ്ലോകം പഠിക്കാൻ അങ്ങനെയൊക്കെ താല്പര്യം ഇരിക്കുക. അപ്പൊ അങ്ങനത്തെ അവർക്ക് ശ്ലോകങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കാം. അങ്ങനെ പതുക്കെ അവരൊക്കെ കൃഷ്ണാബോധം. അവര് വീട്ടിൽ പോയാല് കുട്ടികള് മാതാപിതാക്കളോട് പറയുമ്പോൾ അവരും അത്ഭുതപ്പെട്ടു അല്ലെ. പലരും എന്താ പറയാ, ഇവർക്ക് എങ്ങനെ ഇത്ര വലിയ ജ്ഞാനമൊക്കെ ലഭിച്ചു എന്ന് വിചാരിക്കും. കുട്ടികളായിട്ട് എല്ലാവരുടെ കുട്ടികളുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട്, പരമാത്മാവായിട്ട് അല്ലെ. ഭഗവാന്റെ ആവശ്യം തന്നെ. അപ്പൊ നമുക്ക് ചിലപ്പോൾ വലിയവരെയൊന്നും പറ്റുന്നില്ലെങ്കിലും ചെറിയ കുട്ടികൾക്കായാലും പറഞ്ഞു കൊടുക്കും. സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികളായാലും അവർക്കൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവ് സമയത്ത് അവർക്കൊക്കെ എന്തെങ്കിലും നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ എന്തെങ്കിലും ചെറിയ പ്രസാദമൊക്കെ ഉണ്ട്. സന്യാസിയെ ഒരു ആത്മീയ ഗുരുവിന് കൃഷ്ണനെ കുറിച്ച് പഠിക്കുന്നത് ഓരോ ഗൃഹസ്ഥനും കർത്തവ്യമാണ്. ഭഗവാന് വേണ്ടിയുള്ള സേവന ജോലികൾ ചില വിഭജനങ്ങളുടെ സന്യാസിക്ക് പണം. ഓരോ ആൾക്കാർക്കും സന്യാസി ഒരിക്കലും പണം സമ്പാദിക്കാനായിട്ട് പോകില്ല. ഗൃഹസ്ഥന്മാരാണ് പണം സമ്പാദിച്ച് സന്യാസിമാർക്കും ബ്രഹ്മചാരികൾക്കും ഒക്കെ വേണ്ടുന്ന ആ അമ്പലത്തിനൊക്കെ വേണ്ടുന്ന പണം. രൂപഗോസ്വാമി അങ്ങനെയാണ് ചെയ്തിരുന്നത്. തന്റെ വരുമാനത്തിൽ ഏറ്റവും കുറഞ്ഞത് 50% കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കണം. 25% കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കണം. 25% അടിയന്തര ആവശ്യങ്ങൾക്ക് വേണ്ടി മിച്ചം വെക്കുകയും വേണം. ഇങ്ങനെയാണ് രൂപഗോസ്വാമി മാതൃക തെളിയിച്ചത്. അദ്ദേഹം തെളിയിച്ച പാത പിന്തുടരുന്നത്. രൂപഗോസ്വാമി മുഗളന്മാരുടെ മന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന് ലക്ഷക്കണക്കിന് സ്വർണ്ണ നാണയങ്ങൾ ആയിരുന്നു ശമ്പളം അല്ലെ. അപ്പൊ അതിന്റെ പകുതിയോളം കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നതിനായിട്ട് മാറ്റിവെക്കുകയുണ്ടായിരുന്നു.
ഇവിടെ പറയുന്നത് ഭഗവാന് തുല്യനാവുക എന്നതിനർത്ഥം പരമോന്നത താല്പര്യങ്ങൾക്കൊപ്പമാവുക എന്നാണ്. ഭഗവാനോടൊപ്പം ആവുക എന്ന പ്രയോഗത്തിന് ഭഗവാനോട് മഹത്വമുള്ളവനാവുക എന്ന തരത്തിൽ അർത്ഥം കൽപ്പിക്കുന്നു. അത് അസാധ്യമാണ്. ഒരു അംശം ഒരിക്കലും പൂർണ്ണത്തിന് തുല്യമാവില്ല. ജീവിതത്തെ എപ്പോഴും ചെറിയ അംശം മാത്രമാണ്, അഥവാ അംശം മാത്രമാണ്. അതുകൊണ്ട് ഭഗവാനുമായുള്ള അവന്റെ ഏകത്വം എന്നുള്ള ഭഗവാന്റെ താല്പര്യങ്ങളോട് ഉള്ള അവന്റെ ഏകീഭാവം എന്നാണ് അർത്ഥം എന്ന് പറയുന്നത്. അല്ലെ, ഒരിക്കലും ഭഗവാനായിട്ടോ അല്ല ഭഗവാനോട് മഹത്താവില്ല, ഭഗവാന്റെ അംശമാണ് നമ്മൾ. അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞ മന്മനാഭാവ ഭക്ത മധ്യാജീമ നമസ്കുരു ഭഗവത്ഗീതയിൽ പറഞ്ഞാലെ ഒരേ കാര്യം തന്നെ 2 പ്രാവശ്യമായിട്ട് പറഞ്ഞു. ഭഗവാൻ പറഞ്ഞു എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും എന്നെ പ്രണമിക്കുകയും ചെയ്യാനായിട്ട്. ഭഗവാൻ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ അതേപടി നിർവഹിക്കണമെന്നാണ്, നമ്മൾ അനുസരിക്കണമെന്നാണ് പറഞ്ഞത്. കർദമുനി ഭഗവാന്റെ ആ നിർദ്ദേശങ്ങൾ അതേപടി അനുസരിച്ച്. അല്ലെ, അർജുനൻ ഭഗവത്ഗീതയിൽ നമുക്ക് കാണാം, കരിഷേ വചനം തവ, അങ്ങയുടെ വാക്കുകൾ അനുസരിച്ച് ഞാൻ പ്രവർത്തിക്കാനായിട്ട് തയ്യാറുണ്ടല്ലേ. അപ്പൊ നമുക്കും നൽകുന്ന ഉപദേശമാണ് ഭഗവത്ഗീതയിലൂടെ ഭഗവാനെ ആരാധിക്കുവാനും ഭഗവാനെ പ്രണമിക്കുവാനും ഭഗവാന്റെ ഭക്തനാവാനും നമ്മള് തീർച്ചയായിട്ടും ചെയ്യണം. മറ്റുള്ളവർക്കും കൃഷ്ണാബോധം നൽകണം. ഹരേ കൃഷ്ണ. 32ാമത്തെ ശ്ലോകം നമുക്ക് നാളെ എടുക്കാം. ഞാൻ കുറച്ച് 31ാമത്തെ ശ്ലോകം എടുത്തിട്ട് ഇന്നലെ പറഞ്ഞിട്ടില്ല ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തെ കുറിച്ചിട്ട് 10 പുരാണങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ പറയാന്ന് വിചാരിച്ചു. ഇപ്പൊ കുറെ സമയമായി അല്ലെ, നമുക്ക് നാളത്തെ ക്ലാസ്സിൽ പറയാം. ഓക്കെ, ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. വാഞ്ചകൽപതരുപശ കൃപാസിന്ധുഭ്യവച പതിദാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ ആനന്ദപുരി വൈഷ്ണവന്ദിക്ക് ജയ്. ശ്രീലപ്രഭുപാദ് ജയ്. ഗുരുമരാജ് ജയ്. നിതായ ഗൗര പ്രേമാനന്ദേ. ഹരേ കൃഷ്ണ. അടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ